ജീവിതത്തെ സ്വാധീനിക്കുന്ന കുറെ തത്വങ്ങൾ കൊണ്ടു നടക്കുക എന്നതിനപ്പുറം അത് പ്രായോഗികമായ ഒരു ജീവിതത്തിന്റെ പരിശീലനം നൽകുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ സമഗ്രമായ അർത്ഥത്തിലാണ് മൊറാലിറ്റിയെ കാണുന്നത്. അപ്പൊ ഈ അർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ മനുഷ്യനും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് തെറ്റും ശരിയും എന്താണെന്ന് തിരിച്ചറിയാൻ ശ്രമിക്കുക എന്നുള്ളത്. അല്ലെങ്കിൽ അത് ഓരോരുത്തരും നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. ചെറിയതോ വലിയതോ ആയ അളവിൽ ഓരോ മനുഷ്യനും അത് നിർവഹിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അയാൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും, അയാൾ ബോധപൂർവം ഇടപെട്ടാലും ഇല്ലെങ്കിലും. കാരണം നമ്മൾ ജീവിതത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ മുമ്പിൽ രണ്ട് ചോയ്സുകൾ വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒന്ന് എ, ഒന്ന് ബി. നിങ്ങൾക്ക് എ തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ബി തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് കുറേം കൂടെ നമ്പറുകളായിട്ടുള്ള ചോയ്സുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ചോയ്സുകൾ അനുഭവിക്കാത്ത ഒരു മനുഷ്യനും ഇല്ല. എപ്പോഴാണോ അയാൾ ചോയ്സുകൾ അനുഭവിക്കുന്നത്, അവസാനിപ്പിക്കുന്നത്, ആ സമയത്ത് അയാൾ മനുഷ്യനിൽ നിന്ന് മറ്റൊരു സ്പീഷീസ് ആയിട്ട് അല്ലെങ്കിൽ താഴോട്ടുള്ള ഒരു സ്പീഷീസ് ആയിട്ട് മാറും. അവന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് ഈ ഒരു ചോയ്സ് അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ സിംപിളി പറയുന്ന കാര്യം ഇസ്ലാമിന്റെ പക്ഷത്ത് നിന്ന് ചിന്തിച്ചാൽ, അങ്ങനെ ചോയ്സ് ഉള്ള ഒരാൾ എന്നുള്ള നിലക്ക്, ചോയ്സ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ എന്നുള്ള നിലക്ക്, ആ ചോയ്സിന് മുമ്പിൽ നമുക്കൊരു മാനദണ്ഡം ആവശ്യമായി വരും. ആ ഒരു ചോയ്സ് തിരഞ്ഞെടുക്കാൻ, ഏത് വേണം എന്നത് തിരഞ്ഞെടുക്കാൻ, റൈറ്റ് ഓർ റോങ് എന്ന് തിരഞ്ഞെടുക്കാൻ, അല്ലെങ്കിൽ ഇതാണോ ഇതാണോ എന്ന് തിരഞ്ഞെടുക്കാൻ അവന്റെ മുമ്പിൽ ഒരു മാനദണ്ഡം ആവശ്യമാണ്. ആ മാനദണ്ഡം എന്താണ് എന്ന് നമ്മൾ അന്വേഷിച്ച് ഓരോ മനുഷ്യനും അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇത് ബോധപൂർവം അല്ലാതെ അവൻ ചില കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, മനുഷ്യൻ യുക്തി ഉപയോഗിക്കാറുണ്ട് രണ്ട് കാര്യങ്ങളിൽ ഒന്ന്. ഇപ്പൊ നമുക്ക് മുമ്പിൽ രണ്ട് കോഴ്സുകൾ ഉണ്ട് പഠിക്കാൻ. അങ്ങനെയാണെങ്കിൽ നമ്മൾ യുക്തിയും ഇൻഫർമേഷനും ഒക്കെ ഉപയോഗിച്ച് ആ കോഴ്സിൽ ഒന്ന് തിരഞ്ഞെടുക്കും. വളരെ നാച്ചുറലാണത്. അതേപോലെ തന്നെ മനുഷ്യർ മെജോറിറ്റി അനുസരിച്ച് കാര്യങ്ങൾ തീരുമാനിക്കാറുണ്ട്. നമ്മൾ ആര് ഭരിക്കണം, നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവാണ്, ആരെയാണ് തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ളത് മെജോറിറ്റി അനുസരിച്ച് മനുഷ്യർ തിരഞ്ഞെടുക്കും. അപ്പൊ അല്ലെങ്കിൽ സോഷ്യൽ നോംസ് അനുസരിച്ച്, നാടൻ ആചാരങ്ങൾ അനുസരിച്ചൊക്കെ മനുഷ്യർ തിരഞ്ഞെടുക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ മനുഷ്യർ തിരഞ്ഞെടുപ്പിന് വ്യത്യസ്ത രീതികൾ സ്വീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. എന്നാൽ ധാർമ്മികമായ ഇഷ്യൂസിൽ എന്താണ് നമ്മൾ അടിസ്ഥാനമാക്കുക എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കോഴ്സ് തിരഞ്ഞെടുക്കും പോലെ തന്നെ ഒരു ഒരു ധാർമ്മികമായ ഒരു ഇഷ്യൂ വന്നാല് നമുക്ക് യുക്തി ഉപയോഗിച്ച് തിരഞ്ഞെടുക്കാൻ പറ്റുമോ? പറ്റുമായിരിക്കാം. പക്ഷെ ആ തെരഞ്ഞെടുപ്പ് ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതറിയില്ല. കാരണം എന്റെ യുക്തി എന്ന് പറയുന്നത് പരിമിതമായ ഒരു ലെവലിൽ മാത്രമേ എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന സംഗതിയാണ്. എന്റെ ഇൻഫർമേഷൻസ്, എന്റെ കാഴ്ചപ്പാടുകൾ, എന്റെ അനുഭവം, അതൊക്കെ വെച്ചിട്ട് ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ശരിയായിരിക്കണം എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. അതേപോലെ തന്നെയാണ് മെജോറിറ്റി എന്ന് പറയുന്നത്. നമുക്ക് തന്നെ ഇന്നറിയാം, ഇന്ത്യയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഭരണം ഒരുതരം മെജോറിറ്റിയാണ്. നമ്മൾ ഭരണഘടന എത്തിക്സ് എന്നൊക്കെ അതിന് പറയുമെങ്കിലും, ഭരണഘടന കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി എന്നൊക്കെ അതിന് പറയുമെങ്കിലും, ആ കോൺസ്റ്റിറ്റ്യൂഷൻ എന്നുള്ളത് പറയുന്നത് തന്നെ മാറ്റാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. ഇപ്പൊ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇക്കാലം അത്രയും നമുക്ക് പാടില്ലായിരുന്ന സ്വർഗ വിവാഹം എന്ന് പറയുന്നത് ഇപ്പൊ പാടുണ്ട്. അതുപോലെ ഇത്ര കാലവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പശുവിറച്ചി ഒരു പക്ഷേ നാളെ മറ്റന്നാള് കേരളത്തിൽ അടക്കം നിരോധിക്കപ്പെട്ടേക്കാം. ഇത് ഭരണഘടന എന്ന് പറയുന്നത് ഈ പറയുന്ന വാല്യൂസ് മാറ്റാൻ കഴിയുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന, ഭൂരിപക്ഷത്തിനനുസരിച്ച് മാറാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ഏർപ്പാട് മാത്രമാണ്. അതുകൊണ്ട് അത് ശരിയുടെയും തെറ്റിന്റെയും മാനദണ്ഡമാക്കാൻ കഴിയില്ലെന്നാണ് നമ്മൾ പറയുന്നത്. പിന്നെ എന്തായിരിക്കണം മാനദണ്ഡം എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ നിരന്തരമായിട്ട് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു മാനദണ്ഡമായിട്ട് സാധാരണ ഉയർത്തപ്പെടാനുള്ള ഒന്നാണ് സയൻസ് എന്ന് പറയുന്നത്. സയൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ അറിയുന്നിടത്തോളം അത് വാല്യൂ ന്യൂട്രൽ ആണ്. സയൻസ് സ്വയമായിട്ടൊന്നും പറയില്ല. സയൻസിന് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം എന്നുള്ളതാണ്, ഒന്നുകിൽ നന്മക്ക് അല്ലെങ്കിൽ തിന്മക്ക്. നമ്മൾ കണ്ടിട്ടുണ്ടാണ് ആറ്റം ബോംബും സംഗതികളൊക്കെ. പക്ഷെ അവര് സയൻസ് എന്ന് പറയുമ്പോൾ എക്സാക്ട്ലി ഉദ്ദേശിക്കുന്നത് അതല്ല, മറിച്ച് സയൻസിന്റെ മാനദണ്ഡം ഉപയോഗിച്ച് നിങ്ങൾ ഒരു വസ്തുതയെ കുറിച്ച് അന്വേഷിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ആ വസ്തുതയെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷൻസ് കിട്ടും കൃത്യമായിട്ട്. അപ്പൊ ആ ഇൻഫർമേഷൻസിന്റെ ബേസിൽ നിങ്ങൾ മൊറാലിറ്റി തീരുമാനിക്കുന്നു എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ. നമ്മൾ സാധാരണഗതിയിൽ തെറ്റിദ്ധരിച്ചിട്ട് സയൻസ് വാല്യൂ ന്യൂട്രൽ ആണെന്ന് പറയാറുണ്ടെങ്കിൽ, അപ്പൊ അങ്ങനെ തിരഞ്ഞെടുത്തപ്പോ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ പറയുന്നു പട്ടി ഇറച്ചി കഴിക്കാൻ പാടില്ല. അപ്പൊ അവര് ലബോറട്ടറിയിൽ പരിശോധിക്കുന്നു, പട്ടി ഇറച്ചിയും പോത്തിറച്ചിയും രണ്ടും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ, ഓക്കെ, ന്യൂട്രീഷണൽ ലെവലിൽ രണ്ടും ഈക്വൽ ആണ്, പ്രോട്ടീൻ രണ്ടിലും ഈക്വൽ ആണ്, ഫാറ്റ് ഈക്വൽ ആണ്, പിന്നെ എന്താ കുഴപ്പം, പ്രത്യേകിച്ച് അണുക്കൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, മൈക്രോബ്സ് രണ്ടിലും ഈക്വൽ ആണ്. അപ്പൊ പോത്തിറച്ചി കഴിക്കുന്നത് പോലെ നിങ്ങൾക്ക് പട്ടി ഇറച്ചിയും കഴിക്കാം എന്നതാണ് അവിടെ സയന്റിഫിക് ബേസിലുള്ള ഇൻഫർമേഷൻ. അപ്പൊ സയന്റിഫിക് മൊറാലിറ്റി എന്തായിരിക്കും അവിടെ? രണ്ടും കഴിക്കാം എന്നുള്ളതാണ് സയന്റിഫിക് മൊറാലിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പിന്നെ റിച്ചാർഡ് ഡോക്കിൻസിനോട് ഒരാള് വന്നിട്ട് രണ്ട് സിസ്റ്റേഴ്സ് ഇങ്ങനെ പരസ്പരം ബന്ധപ്പെടാനും വിവാഹം കഴിക്കാനും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനും ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ
അദ്ദേഹത്തിന്റെ മുഖം പെട്ടെന്നൊന്നും മാറിപ്പോകുന്നുണ്ട്, എന്താ പറയാൻ അറിയാതെ. പക്ഷെ നെക്സ്റ്റ് മൊമെന്റിൽ അദ്ദേഹം ചോദിക്കുന്നത് തലയിളക്കിയിട്ട്, വാട്ട് ഈസ് റോങ് വിത്ത് ഇറ്റ്, ഐ ഡോണ്ട് അണ്ടർസ്റ്റാൻഡ്, എന്താണ് അതിൽ തെറ്റുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ്. കാരണം അതിൽ സയന്റിഫിക്കലി തെറ്റൊന്നും ഇല്ല, പ്രത്യേകിച്ച് അതിൽ ഒരു തെറ്റും തെളിയിക്കാൻ നമുക്ക് സാധ്യമല്ല. ഇവർ പറയുന്ന ഇൻസെസ്റ്റിന്റെ ഒരു ഒരു അവോയ്ഡ് ചെയ്യാൻ പറയുന്ന ഒരു റീസൺ തന്നെ ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹം കൂടുതൽ കുഴപ്പങ്ങളുള്ള കുട്ടികൾ ഉണ്ടാക്കുന്നുള്ളതാണ് അത്. അപ്പൊ അയാൾ ചോദിക്കുന്നുണ്ട്, കോൺട്രാസെപ്റ്റീവ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ, വേറൊരു ക്വസ്റ്റ്യനിൽ ചോദിക്കും, വേറൊരു സന്ദർഭത്തിൽ ചോദിക്കുന്നുണ്ട്, കോൺട്രാസെപ്റ്റീവ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ എന്താണ് കുഴപ്പം. അത് അപ്പൊ പറയേണ്ടി വരും, സയന്റിഫിക്കലി അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതാണ് സയൻസ് നമ്മള് മാനദണ്ഡമാക്കി എടുക്കുമ്പോൾ നമ്മൾ ഇതുവരെ ആർജിച്ചു വന്ന സംസ്കാരത്തെയും ഇതുവരെ ആർജിച്ചു വന്ന രീതിശാസ്ത്രങ്ങളെയും ഒക്കെ നമുക്ക് മാറ്റി വെക്കേണ്ടി വരുന്നുള്ളതാണ് അവിടെ ഒരു കുഴപ്പമുള്ളത്. അപ്പൊ ഏതായാലും ഇരിക്കട്ടെ, ഈ തരം നമ്മൾ ഇനി ഇനി എത്തീസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലേക്ക് വരികയാണ്. അപ്പൊ നമ്മളെ ദാസ്തികനായ ദൈവം എന്ന് പറഞ്ഞ പുസ്തകം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് പിന്നെ റിച്ചാർഡ് ഡോക്കിൻസിന്റെ ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ട്, ഗോഡ് ഡിലൂഷൻ എന്ന് പറയുന്ന ബുക്കിനെ ബേസ് ചെയ്തുകൊണ്ട് സി രവിചന്ദ്രൻ എന്ന് പറയുന്ന കേരളത്തിലെ യുക്തിവാദി നേതാവ് എഴുതിയിട്ടുള്ള പുസ്തകമാണ്. അദ്ദേഹം പറയുന്ന ഒരു സെന്റൻസ്, മനുഷ്യനിൽ ധാർമ്മികത വളർത്തുന്നതിൽ മതത്തിന് വലിയ പങ്കുണ്ടെന്നും മതങ്ങൾ ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യർ ഇന്നും കാടന്മാരായി ജീവിക്കുമായിരുന്നു എന്നൊക്കെ മതവാദികൾ തട്ടിവിടാറുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ കാര്യങ്ങൾ നേരെ തിരിച്ചാണെന്ന് മതവിമർശകരും വാദിക്കുന്നു. മനുഷ്യൻ എങ്ങനെയാണ് ധാർമ്മിക മൂല്യങ്ങൾ വളർത്തിയെടുക്കാൻ കഴിഞ്ഞത്? അത് സഹജമായി ഉണ്ടായതാണോ? മതബോധമില്ലാതെ ഒരാൾക്ക് എങ്ങനെ നല്ലവനാവാൻ കഴിയും എന്നാണ് മതവാദികളുടെ സംശയം. ന്യായമായ സംശയമാണ്, നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് അതാണ്. മത ധാർമ്മിക മൂല്യങ്ങൾ വളർത്തിയെടുക്കാൻ ദൈവം ആവശ്യമില്ലേ, മതം ആവശ്യമില്ലേ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്. എന്നാൽ മതവും ധാർമ്മിക ബോധവുമായി യാതൊരു ബന്ധവും ഇല്ലെന്നതാണ് വസ്തുത. മതവിശ്വാസം ധാർമ്മിക മൂല്യങ്ങളെ പരിപോഷിപ്പിക്കുമെങ്കിൽ ഈ ലോകം ഇതിലും എത്രയോ ഭേദപ്പെട്ട സ്ഥലമാകേണ്ടതാണ്. അപ്പൊ അതാണ് അവരുടെ നിലപാട്. സത്യത്തിൽ മനുഷ്യനെ ധാർമ്മികവൽക്കരിക്കാൻ മതം ആവശ്യമില്ല എന്നുള്ളതാണ്. അതതിന്റെ പേജ് 226 ഉള്ളത്. ഇതേ ക്വസ്റ്റ്യൻ എത്ര ഉറപ്പോടുകൂടിയാണ് രവിചന്ദ്രൻ ഇത് പറയുന്നത് നമ്മൾ നോക്കണം. അഥവാ നമ്മള് പിന്നെ എന്താ പറയാ, ഡാർവിൻ തിയറിയെ കുറിച്ച് ഡാർവിൻ ഒരിക്കലും ഇല്ലായിരുന്ന ഉറപ്പാണ് നമ്മളെ 4 ക്ലാസ് പഠിപ്പിച്ച ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പ്രവർത്തകനായ മാഷിക്ക് ഉണ്ടാവുക. അത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. അപ്പൊ റിച്ചാർഡ് ഡോക്കിൻസിന്റെ പുസ്തകത്തിനെ അവലംബിച്ചുകൊണ്ട് പുസ്തകം എഴുതിയ ഇദ്ദേഹത്തിന്റെ ഉറപ്പ് ഇതാണ്. ഇതേ ചോദ്യം റിച്ചാർഡ് ഡോക്കിൻസിനോട് ഒരു സ്പീച്ചിൽ ചോദിക്കുന്നത് നമുക്ക് യൂട്യൂബിൽ കാണാം. അദ്ദേഹത്തോട് ചോദിക്കുന്നത് എന്താണ് സോഴ്സ് ഓഫ് മൊറാലിറ്റി എന്നാണ്, മൊറാലിറ്റി എവിടെ നിന്നാണ് വരുന്നതെന്നാണ്. അദ്ദേഹം അതിനും മറുപടി പറയുന്നത് ഇറ്റ്സ് എ വെരി കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻ, അദ്ദേഹത്തിന് കൃത്യമായിട്ട് അറിയില്ല, അത് പറയാൻ കഴിയുന്നില്ല. പിന്നെ ചില ധാരണകൾ നമുക്ക് ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ആ ധാരണകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം പറയുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഒരു അബദ്ധമാണ്, അതായത് ബാക്ക് ഫയർ ആണെന്നാണ് പറയുന്നത്. എന്തിന്റെ ബാക്ക് ഫയർ? പണ്ട് കാലത്ത് ഗോത്രവർഗ ജീവിതമൊക്കെ നയിച്ചിരുന്ന കാലത്ത് മനുഷ്യർ തമ്മിൽ ചില മര്യാദകൾ ആവശ്യമായിരുന്നു. അങ്ങനെ അവർക്ക് ഇരപിടിക്കാനും അത് ഷെയർ ചെയ്യാനും അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായിരുന്നു. പക്ഷെ പരിണാമ പ്രക്രിയ മുന്നോട്ട് വന്നപ്പോ എന്താ സംഭവിച്ചതെന്ന് വെച്ചാല് അതവിടെ ബാക്കിയായി പോയി, അത് പരിണാമത്തിൽ ഇല്ലാതായില്ല. അങ്ങനെ സംഭവിച്ച പ്രകൃതിപരമായ അബദ്ധങ്ങളാണ് ഇന്ന് അദ്ദേഹം പറയണേ ആ സ്പീച്ചില്, ഇന്ന് അർബൻ ലൈഫ് നാഗരിക ജീവിതം നയിക്കുമ്പോഴും മനുഷ്യരിൽ അത് ബാക്കിയായതാണ് നമ്മൾ മൊറാലിറ്റി ആയിട്ട് കാണുന്നത്. അഥവാ അന്നത്തെ ഗോത്രവർഗ മൂല്യത്തിന്റെ ഇതേ മനുഷ്യന്മാര് ഇസ്ലാമിനെ വിമർശിക്കുമ്പോ സംവാദത്തിൽ പറയുന്നത് ഗോത്രവർഗ മൂല്യങ്ങളുമായിട്ടാണ് നിങ്ങൾ നടക്കുന്നതെന്നാണ് പറയാറുള്ളത്. അപ്പൊ ഇന്ന് അവർ കൂടി ഇത് മോശമാണെന്നല്ല കേട്ടോ അദ്ദേഹം പറയുന്നത്, ഇന്ന് നമ്മൾ കാണുന്നത് കൂടി അന്ന് പരിണാമത്തിൽ ബാക്കിയായി പോയ അബദ്ധമാണെന്നർത്ഥം. ഇതുപോലെ അമേരിക്കൻ എത്തിസ്റ്റുകളുടെ പേജിൽ നമുക്ക് കാണാം, വെബ് പേജിൽ നമുക്ക് കാണാം. One of the first questions atheists are asked by true believers and doubters alike is, appo ella madavishwasigalum okke thanne ee atheistsgalodu chodikkunna oru chodyana, if you don't believe in God there is nothing to prevent you from committing crimes, ningal devathil vishwasikkunnillengil pinne ningalku kuttagrithyam cheyyunnathin entha kulappam, endhelum kulappundo? Appo pinne chodikkana, without the fear of hellfire and eternal damnation you can do anything you like, can't you? നിങ്ങൾക്ക് നരകത്തിന് പേടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ വിചാരണയെ പേടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തും ചെയ്തൂടെ? എന്ന് വെച്ചാൽ ഇത് യൂണിവേഴ്സലി ലോകം ഉടനീളം ഇവര് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇതൊരു നിസ്സാര ചോദ്യമല്ല. അതുകൊണ്ടാണ് പിന്നെ ഇവിടെ ഇവരൊക്കെ വളരെ കാര്യമായിട്ട് ഇതിന് മറുപടി പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യേണ്ടത് ഈ ചോദ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇത് ഉത്തരം പറയാൻ അവർക്ക് ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. എപ്പോഴും നമ്മളോട് നിരന്തരമായി ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്കാരമാണ് യുക്തിവാദികളുമായി സംവദിക്കുമ്പോൾ നമ്മൾ കാണാറുള്ളത്.
ടേൺ ദ ടേബിൾസ് എന്നാണ് അതിനെ കുറിച്ച് നമ്മൾക്ക് പറയാനുള്ളത്. നിങ്ങളുടെ ഓരോ ഉത്തരവും അവസാനിക്കുന്നത് തിരിച്ചുള്ള ഒരു ചോദ്യത്തോടു കൂടിയായിരിക്കണം. അപ്പൊ ആ തരത്തിൽ അവരെ ഏറ്റവും ഏറെ അലട്ടുന്ന ഒരു ചോദ്യമാണ് ഈ ഒരു സംഗതി എന്ന് പറയുന്നത്. ഇതിനെ തന്നെ സാം ഹാരിസ് അഡ്രസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു പേജ് ഉണ്ട്, സാം ഹാരിസ് ഡോട്ട് ഓർഗ് എന്നാണ് തോന്നുന്നത് അതിന്റെ പേര്. ആ പേജ് ദ മിത്ത് ഓഫ് സെക്യുലർ മോറൽ കാവ്സ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ഒരു ആർട്ടിക്കിൾ ഉണ്ട്. ആ ആർട്ടിക്കിൾ എൻറ്റയർലി ഈ ഒരു ചോദ്യത്തിന് അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം എഴുതിയിട്ടുള്ള സംഗതിയാണ്. ധാർമ്മികതയുടെ ഉറവിടമായി അദ്ദേഹം പറയാണ്, നമ്പർ വൺ, മൂന്ന് പോയിന്റ് ആണ്, ധാർമ്മികതയുടെ ഉറവിടമായി ബൈബിൾ അംഗീകരിച്ചാൽ ബൈബിളിലെ എല്ലാ ക്രൂരതകളും അംഗീകരിക്കേണ്ടി വരും. അതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രധാന പ്രശ്നം. അഥവാ നിങ്ങൾ പറയുന്നത് മൊറാലിറ്റി, ഒബ്ജക്റ്റീവ് മൊറാലിറ്റി എന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അഥവാ മനുഷ്യൻ സ്വയം തീരുമാനിച്ചാൽ പോരാ, മനുഷ്യൻ സ്വയം തീരുമാനിച്ചാൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ അവന്റെ ബയാസുകള്, അവന്റെ പരിമിതികള്, അവന്റെ സ്വാർത്ഥതകള് ഇതൊക്കെ മുന്നിൽ വരും. അതുകൊണ്ട് ഒരു ഒബ്ജക്റ്റീവ് മൊറാലിറ്റി വേണം, മനുഷ്യർക്ക് അപ്പുറത്തുള്ള ഒരു ശക്തി ആയിരിക്കണം ധാർമ്മികതയുടെ മാനദണ്ഡങ്ങൾ തീരുമാനിക്കേണ്ടത് എന്നാണ് നിങ്ങൾ പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ മുമ്പിൽ എന്താ ഉള്ളത്? നിങ്ങൾ എന്താ കൊണ്ടുവരാ? നിങ്ങൾ ഖുർആൻ കൊണ്ടുവരും അല്ലെങ്കിൽ ബൈബിൾ കൊണ്ടുവരും? അങ്ങനെ പറയാണ് അദ്ദേഹം. ബൈബിൾ എടുത്ത് തുറന്നു വെച്ചിട്ട് പറയാണ്, ഈ ബൈബിളിൽ കാണുന്നത് നിങ്ങൾ കൊല്ലു, സ്ത്രീകളെ കൊല്ലു, ഇന്നലെ സ്ത്രീകളെ ഒന്ന് നോക്കിയവനെ പിടിച്ചു കൊല്ലു, അങ്ങനെ ഒരുപാട് തരം ക്രൂരതകൾ, കുഞ്ഞുങ്ങളെ കൊല്ലു, അങ്ങനെയൊക്കെ ബൈബിളിൽ ഉള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് ക്രൂരതകൾ നമുക്ക് ബൈബിൾ തുറന്നു നോക്കിയാൽ ഒരുപാട് അങ്ങനത്തെ കോട്ടിങ്സ് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പൊ അതൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഈ ബൈബിൾ ആണോ ഞാൻ ധാർമ്മികതയുടെ മാനദണ്ഡമാക്കി സ്വീകരിക്കേണ്ടത്? ഒരിക്കലും അത് സാധ്യമല്ലല്ലോ. നിങ്ങൾ എന്താണ്? എന്നിട്ട് അദ്ദേഹം അതേ സെന്റൻസിന്റെ തുടർച്ചയായിട്ട് പറയുന്നതാണ് നിങ്ങൾ അറിയേണ്ടത്. അയാൾ ഇസ്ലാമോ ഫോബാണെന്ന് പലപ്പോഴും ആരോപണം ഉയർന്നതാണ്, നമുക്കറിയാം. അദ്ദേഹം പറയാണ്, ഇത് ഖുർആൻ ഇല്ലായിരുന്നെങ്കിൽ സ്ഥിതി ഇതിനേക്കാളും മോശമാകുമായിരുന്നു. ബൈബിളിനെ കുറിച്ച് പറഞ്ഞിട്ട് പറയാണ്, ബൈബിളിന്റെ അവസ്ഥ ഖുർആൻ ഇല്ലായിരുന്നെങ്കിൽ ഇതിനേക്കാളും മോശമാകുമായിരുന്നു എന്ന്. എന്ന് വെച്ചാൽ ബൈബിളിൽ അയാൾ ഉദ്ധരിച്ചതിനേക്കാൾ ഭീകരമാണ് ഖുർആനിൽ എന്നർത്ഥം. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഒബ്ജക്റ്റീവ് മൊറാലിറ്റിക്ക് വേണ്ടി നിങ്ങൾക്ക് ഹാജരാക്കാൻ കഴിയുന്ന ഒരു കാര്യം ഇല്ലാത്തത് കൊണ്ടാണ് അദ്ദേഹം അതിൽ വിശ്വസിക്കാത്തതെന്നാണ് ഒന്നാമത്തെ പോയിന്റ്. ഇവിടെ ഒരിക്കലും ഖുർആൻ വിശദമായിട്ട് പരിശോധിച്ചിട്ടോ അതിനെക്കുറിച്ച് സംവാദം നടത്തിയിട്ടോ അല്ല അദ്ദേഹം ഇത് പറയുന്നത്. ഓർക്കണം, ചെറി പിക്കിംഗ് നടത്തിയിട്ട് മാത്രമാണ്. ഖുർആനിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് ഓരോ വേഴ്സ് എടുത്തിട്ട് പിടിച്ചിട്ടാണ് അദ്ദേഹം എപ്പോഴും വിമർശനം ഉന്നയിക്കാറുള്ളതെന്നുള്ളതാണ്. രണ്ടാമത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം, മതം ആവശ്യമായിരുന്നെങ്കിൽ എത്തീസ്റ്റുകൾ ധാർമ്മികമായിട്ട് ഒരിക്കലും പുറകിലാവില്ലായിരുന്നല്ലോ, പുറകിലാകുമായിരുന്നല്ലോ. മതമാണ് ധാർമ്മികത തീരുമാനിക്കുന്നതെങ്കിൽ എത്തീസ്റ്റുകൾ ഇവിടെ ധാർമ്മികരാകാൻ പാടില്ല. ഇത് നിരന്തരമായി നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. നിങ്ങൾ പറയും പോലെ മതം ആവശ്യമാണെങ്കിൽ പിന്നെ യുക്തിവാദികൾ എത്ര നല്ല മനുഷ്യന്മാരുണ്ട് എന്നവർ ചോദിക്കും. നമ്മൾ വ്യക്തമാക്കി പറയേണ്ട ഒരു സംഗതി ഇതാണ്. എന്താണെന്ന് വെച്ചാൽ, യുക്തിവാദികളിൽ നല്ലവരില്ല എന്നല്ല നമ്മൾ പറയുന്നത്. യുക്തിവാദികൾക്ക് നല്ലത് ചെയ്യാൻ കഴിയില്ല എന്നും നമുക്ക് വാദമില്ല. എത്രയോ യുക്തിവാദികൾ നല്ലവരായിട്ടുണ്ട്, മതവിശ്വാസികൾ എന്ന് അവകാശപ്പെടുന്ന എത്രയോ പേര് മോശമായിട്ടുണ്ട്. നമ്മുടെ വാദം എന്താണ്? യുക്തിവാദികൾ എന്തിന് നല്ലത് ചെയ്യണം, എന്തുകൊണ്ട് ചെയ്യണം, അഥവാ നല്ലത് ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഘടകം എന്താണ്, നല്ലത് ചെയ്യാൻ അവരെ ബാധ്യസ്ഥമാക്കുന്ന ഘടകം എന്താണ്, ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ അദ്ദേഹം പിന്നെ അതേ രണ്ടാമത്തെ പോയിന്റ് ആയിട്ട് അദ്ദേഹം പറയാണ്, എന്ന് മാത്രമല്ല സ്റ്റാലിൻ, നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ സ്റ്റാലിൻ, മാവോ, പോൾപോട്ട്, ഹിറ്റ്ലർ, ഇവരൊക്കെ നടത്തിയ കൊലപാതകങ്ങൾ, ഇവരൊക്കെ ദൈവവിശ്വാസം ഇല്ലാത്ത ആളുകളായിരുന്നു എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പറയാണ്, അവരൊന്നും യുക്തിവാദികളല്ല എന്നുള്ളതാണ്. അവരൊന്നും യുക്തി ഉപയോഗിച്ചിട്ടല്ല ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോ എന്നിട്ട് പറയാണ്, ജൂത വിദ്വേഷത്തിന്റെയും ഉത്തരവാദി യഥാർത്ഥത്തിൽ ഹിറ്റ്ലർ ജൂതന്മാരെയാണല്ലോ കൊന്നത്. ആ ജൂത വിദ്വേഷത്തിന്റെയും ഉത്തരവാദി യഥാർത്ഥത്തിൽ മതമാണ്, ക്രിസ്തു മതമാണ് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്കൊരു, അദ്ദേഹം മാത്രമല്ല യുണൈറ്റഡ് നേഷൻസ് ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് അദ്ദേഹം കോട്ട് ചെയ്യുന്നുണ്ട്. ആ റിപ്പോർട്ടിൽ നമ്മളിപ്പോ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു സംഗതിയാണല്ലോ, ഈ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ അവര് ഹാപ്പിനെസ് ഇൻഡെക്സിൽ മുന്നിലാണ്, അതുകൊണ്ട് മതം ആവശ്യമില്ല മനുഷ്യന് സന്തോഷത്തിൽ എന്നുള്ളത്. അവിടെ നടക്കുന്ന ആത്മഹത്യ ആരും ഉദ്ധരിക്കാറില്ല. ഏറ്റവും കൂടുതൽ ആത്മഹത്യ നടക്കുന്ന പ്രദേശങ്ങളും അവിടെ തന്നെയാണുള്ളത്. മനുഷ്യൻ വളരെ സന്തോഷത്തിലായിരിക്കും വേണം ആത്മഹത്യ ചെയ്യാന്ന് തോന്നുന്ന രീതിയിലുള്ള ആത്മഹത്യ റേറ്റാണ് അവിടെ ഒക്കെ കാണാം. അപ്പൊ അദ്ദേഹം ഇത് ഉദ്ധരിച്ചുകൊണ്ടും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ അവിടെ ഒരു ചോദ്യം ഉള്ളത്, ലോകത്തുള്ള ഇവരൊക്കെ തന്നെ, ഈ ഹിറ്റ്ലർ ആവട്ടെ അതല്ലെങ്കിൽ മാവോ ആവട്ടെ, അവരൊക്കെ കൊന്നിരിക്കുന്നത് കൊല്ലാനുള്ള ആനന്ദത്തിന് വേണ്ടിയല്ല, അവര് നല്ലതാണെന്ന് വിശ്വസിച്ച ഒരു തത്വത്തിന് വേണ്ടിയാണ്. എന്ന് വെച്ചാൽ ഹിറ്റ്ലറും പറഞ്ഞിരുന്നത് ജൂത വംശീയത, ആര്യ വംശീയത, അല്ലെങ്കിൽ ജർമ്മൻ ജനത എന്ന് പറയുന്നത് സവിശേഷമായ കഴിവുള്ളവരും ലോകത്തെ ഭരിക്കാൻ ശേഷിയുള്ളവരും മെച്ചപ്പെട്ടവര് ലോകം സൃഷ്ടിക്കാൻ കഴിവുള്ളവരുമാണെന്നാണ്.
അതുപോലെ തന്നെയാണ് കമ്മ്യൂണിസത്തിന് വേണ്ടിയാണെങ്കിലും മാവോയിസത്തിന് വേണ്ടിയാണെങ്കിലും അവരൊക്കെ കൊന്നിരിക്കുന്നത് അവർ നല്ലതെന്ന് വിശ്വസിച്ച തത്വങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ നല്ലത് എന്ന ഒരു അൾട്ടിമേറ്റ് വാല്യൂ യുക്തിവാദത്തിന് മുന്നോട്ട് വെക്കാനില്ല, അവരതിൽ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഇൻഹറന്റ് ആയിട്ട് ഒരു ഒരു ഗുഡ്നെസ് ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ നല്ലത് ആർക്കും തീരുമാനിക്കാവുന്നതേ ഉള്ളൂ. എനിക്ക് നല്ലത് തീരുമാനിക്കാവുന്നത് പോലെ, ഇന്ത്യൻ ഭരണകൂടത്തിന് നല്ലത് തീരുമാനിക്കാവുന്ന പോലെ, ഇന്ത്യൻ യുക്തിവാദി അസോസിയേഷന് തീരുമാനിക്കാവുന്നത് പോലെ, ഹിറ്റ്ലർക്കും നല്ലത് എന്താണെന്ന് തീരുമാനിക്കാം. ആർക്കും നമ്മൾക്കത് എങ്ങനെയാണ് നല്ലതല്ല എന്ന് പറയാൻ സാധിക്കുക? കാരണം നല്ലതിന് ഒരു ഒബ്ജക്റ്റീവ് മാനദണ്ഡം ഇല്ലാത്തിടത്തോളം നമുക്കത് പറയാൻ കഴിയില്ല. നമുക്ക് ആ ഒബ്ജക്റ്റീവ് മാനദണ്ഡം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇന്ത്യയിൽ എവിടെ എന്ത് നിയമം ഉണ്ടാക്കുമ്പോഴും അതിനെ എതിർക്കുന്നത്. നിങ്ങൾ ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് നമ്മൾ പറയുന്നത്. ഭരണഘടന എന്ന് പറയുന്ന ഒബ്ജക്റ്റീവ് മൊറാലിറ്റി അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ് ലോ അവിടെ ഉള്ളത് കൊണ്ടാണ്. ഇതുപോലെ ഹിറ്റ്ലറിനും മാവോയ്ക്കും പോൾപോട്ടിനും ബാധകമാക്കാൻ കഴിയുന്ന ഒരു ഒബ്ജക്റ്റീവ് മൊറാലിറ്റി ഇല്ലെങ്കിൽ, ഒരു ഗുഡ്നെസ് ഇല്ലെങ്കിൽ, നമ്മൾ എന്ത് വെച്ചിട്ടാണ് അവരെ വിമർശിക്കുക? ഇതാണ് അതിന്റെ ഒരു പ്രശ്നം. മൂന്നാമതായി അദ്ദേഹം പറയാണ്, മൂന്ന് പോയിന്റ് ഞാൻ പറഞ്ഞല്ലോ, മതം മാത്രമായിരുന്നു ശരിയെങ്കിൽ മതബാഹ്യമായി മറ്റൊരു മാനദണ്ഡം സാധ്യമാകരുതായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം പറയാണ് പക്ഷേ ഇത് എളുപ്പത്തിൽ സാധ്യമാകുന്നു. നമ്മൾ വിചാരിക്കും ഓ വെരി ഗുഡ് എക്സലന്റ്, മറ്റൊരു മാനദണ്ഡം സാധ്യമാണെന്ന് സാം ഹാരിസ് പറയുമ്പോ, ലോകത്തിലെ യുക്തിവാദത്തിന്റെ നാല് കുതിരക്കാരിൽ ഒരാൾ പറയുമ്പോൾ സ്വാഭാവികമായി നമുക്ക് താല്പര്യം ഉണ്ടാവും. ഞാൻ അദ്ദേഹത്തിന്റെ പുസ്തകം വായിച്ചു നോക്കി, എന്താണ് ഈ സാധനം എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ ഒരു പ്രഗത്ഭമായ ബുക്കാണ് എൻഡ് ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്നത്, പ്രശസ്തമായ ബുക്കാണ് എൻഡ് ഓഫ് ഫെയ്ത്ത്. അപ്പൊ ആ പുസ്തകത്തിലും അദ്ദേഹം ഇക്കാര്യം വളരെ ഡീറ്റെയിൽ ആയിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഞാൻ വായിക്കാം. ഇഫ് ദർ ആർ ഒബ്ജക്റ്റീവ്ലി ബെറ്റർ ആൻഡ് വേഴ്സ് വേസ് ടു ലിവ് സോ ആസ് ടു മാക്സിമൈസ് ഹാപ്പിനെസ് ഇൻ ദിസ് വേൾഡ്. അപ്പോ അടിസ്ഥാനപരമായിട്ട് സന്തോഷം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്, അതാണ് മനുഷ്യന്റെ ലക്ഷ്യം. അദ്ദേഹം അതിന് വേറെ പല സ്ഥലങ്ങളിലും വെൽബീയിങ് എന്നാണ് പറയുന്നത്. അറബിയിൽ നമ്മൾ ആഫിയ എന്ന് പറയുന്നത് ആഫിയ, സിഹത്ത് ആരോഗ്യം, ആഫിയ വെൽബീയിങ്. അതുപോലെ ഹാപ്പിനെസ് ഇൻ ദിസ് വേൾഡ്, ദീസ് വുഡ് ബി ഒബ്ജക്റ്റീവ് മോറൽ ട്രൂത്ത്സ് വേർത്ത് നോയിങ്. അപ്പൊ എന്താണ് മനുഷ്യനെ സന്തോഷിപ്പിക്കുന്ന വസ്തുതകൾ എന്ന് ഒബ്ജക്റ്റീവായിട്ട് നമ്മൾ അറിഞ്ഞിരുന്നെങ്കിൽ അത് ഭയങ്കര വിലപ്പെട്ട സംഗതിയാകുമായിരുന്നു. വെദർ വി വിൽ എവർ ബി ഇൻ എ പൊസിഷൻ ടു ഡിസ്കവർ ദീസ് ട്രൂത്ത്സ് ആൻഡ് എഗ്രി അബൌട്ട് ദം കനോട്ട് ബി നോൺ ഇൻ അഡ്വാൻസ്. അപ്പൊ നമ്മള് മനുഷ്യന് സന്തോഷം നൽകുന്ന അത്തരം വസ്തുതകളെ ഒബ്ജക്റ്റീവായിട്ട് തന്നെ തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു സംഭവമായിരിക്കും. അത് എന്തൊക്കെയാണെന്ന് ഇപ്പൊ പ്രെഡിക്ട് ചെയ്യാനൊന്നും പറ്റൂല. നമുക്ക് സയൻസിന്റെ കാര്യം അറിയാലോ, അതൊക്കെ പോലെ തന്നെയാണത്. ബട്ട് ഇഫ് ദർ ആർ സൈക്കോ ഫിസിക്കൽ ലോസ് ദാറ്റ് അണ്ടർ റൈറ്റ് ഹ്യൂമൻ വെൽബീയിങ് ആൻഡ് വൈ വുഡ് ഇൻ ദർ ബി ദെൻ ദീസ് ലോസ് ആർ പൊട്ടൻഷ്യലി ഡിസ്കവറബിൾ. അപ്പൊ ഒരുനാൾ ഇത്തരം നിയമങ്ങൾ കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹത്തിനുള്ളത്. അഥവാ സയൻസ്, ശാസ്ത്രം വളർന്നു വളർന്ന് മനുഷ്യനെ മോറലാക്കുന്ന, മനുഷ്യനെ ധാർമ്മികനാക്കുന്ന കുറെ നെർവുകളും തലച്ചോറിലെ കുറെ ന്യൂറോണുകളും ഒക്കെ ഒരു നാൾ കണ്ടെത്തുമെന്ന് അദ്ദേഹം സ്വപ്നം കാണുകയാണ്. ഇത് പുസ്തകത്തിൽ തെറ്റിയതാണോ എന്ന് അറിയാതെ അദ്ദേഹത്തിന്റെ സ്പീച്ച്, ഒരു പിന്നെ അദ്ദേഹത്തിന് ടെഡ് സ്പീച്ച് നടത്തിയിരുന്നു ഇതേ വിഷയത്തിൽ, അതും കേട്ടു നോക്കി. അതിലും അദ്ദേഹം രൂക്ഷമായി കളിയാക്കും. ആളുടെ ശൈലി അങ്ങനെയാണ്. ഇവിടുത്തെ ഇവന്മാരുടെയൊക്കെ വലിയ മുത്തച്ഛൻ എന്ന് പറയാവുന്ന രീതിയിലുള്ള കളിയാക്കലിന്റെ ആളാണ്. കളിയാക്കുന്നതല്ലാതെ അരമണിക്കൂറിനുള്ളിൽ എന്താണ് ഒബ്ജക്റ്റീവ് മൊറാലിറ്റി എന്നുള്ളത് അദ്ദേഹം പറയുന്നേയില്ല. ഇതാണ് അവരുടെ അവസ്ഥ. അപ്പോ ഇങ്ങനെ ഇവരൊക്കെ പറയുന്നെന്ന് മാത്രമല്ല, ഇത് ശരിക്കും മലയാളത്തിൽ വളരെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റുമാനൂർ ഗോപാൽ എന്ന് പറഞ്ഞാൽ കുറച്ചു കാലം മുമ്പുള്ള പ്രഗത്ഭനായ യുക്തിവാദിയാണ്. അദ്ദേഹത്തിന്റെ യുക്തിവാദി ദർശനം എന്ന് പറയുന്ന പുസ്തകത്തിൽ തന്നെ അദ്ദേഹത്തെ പരിചയപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാം. അദ്ദേഹം യുക്തിവാദികളുടെ സാമൂഹ്യ വീക്ഷണത്തെ കുറിച്ച് എഴുതുന്ന പുസ്തകത്തിൽ പറയുന്നതാണ്, മദ്യപിക്കരുത്, മോഷ്ടിക്കരുത്, വ്യഭിചരിക്കരുത് തുടങ്ങിയ അതിരുകൾ മതപരമായ വിലക്കുകളാണ്. മതപരമായ അത്തരം വിലക്കുകൾ മത അനുയായികളെ ഉദ്ദേശിച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളവയാണ്. അരുതുകളുടെ അതിര് ലംഘിക്കുന്നവർക്ക് സ്വർഗരാജ്യം നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല നല്ല ശിക്ഷയും ലഭിക്കും. മരണാനന്തര ജീവിതം സുഖകരമായിരിക്കാൻ ഇത്തരം ചില വ്രതങ്ങൾ അനുഷ്ഠിക്കണം എന്നാണ് മതങ്ങൾ പഠിപ്പിക്കുന്നത്. ഭൗതിക ജീവിതം മാത്രമേ ഉള്ളൂ എന്ന് കരുതുന്ന യുക്തിവാദികളും അതൊക്കെ അനുസരിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാൻ പലർക്കും കഴിഞ്ഞെന്ന് വരില്ല. അതാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ മദ്യപിക്കരുത്, മോഷ്ടിക്കരുത്, വ്യഭിചരിക്കരുത് ഇങ്ങനെയുള്ള അതിരുകളൊക്കെ മതപരമായ വിലക്കുകളാണ്. അപ്പൊ ഇത് പാലിക്കാൻ യുക്തിവാദികൾ ബാധ്യസ്ഥരാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതാണ് കുഴപ്പം. ഇതാണ് നമ്മുടെ കോഴിക്കോട് നടന്ന എസൻസ് ഗ്രൂപ്പിന്റെ സമ്മേളനത്തിൽ വെച്ച് മനുപ്രസാദ് പച്ചയായിട്ട് പറഞ്ഞത്, ഇൻസസ്റ്റിനെ ന്യായീകരിച്ചുകൊണ്ട് അദ്ദേഹം. അതിൽ എന്താണ് തെറ്റ്, നിങ്ങൾ എന്താണ് ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത് ഇത്തരം കാര്യങ്ങൾ പറയാന്നാണ്. ചെയ്യാനല്ല, ചെയ്യാൻ അദ്ദേഹം പറയുന്നില്ല, ആ പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതൊക്കെ തുറന്നു പറയാൻ,
നമ്മളെന്താണ് ഇങ്ങനെ ഒരു മതപരമായ വിലക്ക് പോലും അടിച്ചു നിൽക്കുന്നതെന്നാണ് അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അഥവാ യുക്തിയുഗം എന്ന് പറഞ്ഞ മാസിക ഇതിലൊരു ധാർമ്മികതയിലെ ഒരു പതിപ്പ് തന്നെ ഇറക്കിയത്. അതിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, കൊലപാതകവും ചതിയും മോഷണവും എല്ലാം നിലനിൽപ്പിനെ സഹായിക്കുന്ന പരിണാമ ന്യായീകരണമുള്ള സ്വഭാവങ്ങളാണ്, അവയ്ക്ക് ശാസ്ത്രീയ വിശദീകരണം നൽകാനാവും. അതാണ് ശാസ്ത്രീയമായിട്ട് നമുക്ക് കൊലപാതകത്തെ വിശദീകരിക്കാം, കലാത്സംഗത്തെ വിശദീകരിക്കാം, വളരെ കൃത്യമാണ്. കാരണം ഡാർവിന്റെ തിയറി അനുസരിച്ച് തന്നെ ഈ പരിണാമം എന്ന് പറയുന്ന സംഗതിയിൽ അർഹിക്കുന്നതാണ് അതിജീവിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും റേപ്പ് ചെയ്യുന്ന ആൾക്കാർ അതിജീവിച്ചിട്ടുണ്ടാവണം, കരുത്തങ്ങൾ അതിജീവിച്ചിട്ടുണ്ടാവണം. അപ്പൊ നമ്മൾ മൊറാലിറ്റി എന്ന് പറയുന്നത് തന്നെ പരിണാമ വിരുദ്ധമായി നമ്മൾ നടക്കുമ്പോഴേ സംഭവിക്കുള്ളൂ ഒരു അർത്ഥത്തിൽ. കാരണം പരിണാമപരമായിട്ട് വൃദ്ധന്മാർ കൊല്ലപ്പെടണം, ദുർബലർ നിഷ്കാസനം ചെയ്യപ്പെടണം. അതാണ് പീറ്റർ സിംഗർ എന്ന് പറയുന്ന നമ്മുടെ റിച്ചാർഡ് ഡോക്കിൻസ് എത്തിക്സിന്റെ ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന നേതാവായിട്ട് വിശേഷിപ്പിച്ച, അവര് രണ്ടുപേരുടെ ഒരു സംഭാഷണം ഉണ്ട്, വിശേഷിപ്പിച്ച ആളാണ് പീറ്റർ സിംഗർ എന്ന് പറയുന്നത്. ലോകത്തിലെ ഒരു അതോറിറ്റിയാണ് എത്തിക്സിന്റെ എന്നാണ് പറയാൻ. അപ്പൊ അദ്ദേഹം പറയുന്നത് അതാണ്, നമ്മൾക്ക് ഒരു കുട്ടി ജനിക്കാൻ പോകുന്ന ആ ചുട്ടിക്ക് വൈകല്യങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലായാൽ, അല്ലെങ്കിൽ ജനിച്ചു കഴിഞ്ഞാൽ തന്നെ വൈകല്യങ്ങൾ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായാൽ ആ കുട്ടിയെ വെച്ചോണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. അത് നമ്മുടെ മൊറാലിറ്റി അനുസരിച്ച് ആ കുട്ടിയെ ശാസ്ത്രീയ സയന്റിഫിക്കായി നോക്കിക്കഴിഞ്ഞാൽ ആ കുട്ടിയും പ്രയാസപ്പെടും, ആ കുട്ടിയുടെ പാരന്റ്സും പ്രയാസപ്പെടും, ആ കുട്ടീനെ കൊല്ലുന്നതിൽ കുഴപ്പമില്ല എന്നുള്ള നിലപാടാണ് അദ്ദേഹം എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം മോസ്റ്റ് ഡേഞ്ചറസ് മാൻ ഇൻ ദ വേൾഡ് എന്നൊക്കെ അറിയപ്പെടാൻ കാരണം, അങ്ങനെ വിശേഷിപ്പിക്കപ്പെടാനൊക്കെ കാരണം അതായിരുന്നു. അപ്പൊ അങ്ങനെയാണ്, പരിണാമത്തിന് എതിരായിട്ടാണ് ഒരർത്ഥത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, പരിണാമം അവർ പറയുന്ന സംഗതിക്ക് എതിരായിട്ടാണ് എന്നുള്ള മൊറാലിറ്റി ഉള്ളത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പൊ ഈ രവിചന്ദ്രൻ ഒരു ഒരു ടോക്കിൽ നടത്തുന്ന ഒരു വിശദീകരണം ഉണ്ട് ധാർമ്മികതയെ കുറിച്ച്. ഒരു സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ വ്യവസ്ഥയുടെ അതിജീവനത്തിനും അതിന്റെ പുനരുൽപാദനത്തിനും അതിന്റെ പൊരുത്തപ്പെടലിനും അഡാപ്റ്റേഷൻ റീപ്രൊഡക്ഷൻ സർവൈവൽ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇതിനുതകുന്ന നിലപാടുകളെയാണ് നമ്മൾ ധാർമ്മികത എന്ന് പറയുന്നത്. ഇനിയാണ് കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടത്, ഇത് സഹജമായ ഒരു ഗുണവിശേഷമാണ്, ഇൻഹറന്റ് പ്രോപ്പർട്ടിയാണ്. അത് മനുഷ്യരിലുള്ളതാണ്, മറ്റു മൃഗങ്ങളിലുള്ളതാണ്, തോതിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. എന്ന് വെച്ചാൽ അളവിൽ വ്യത്യാസമുണ്ടെങ്കിലും മനുഷ്യരിലും മൃഗങ്ങളിലും മൊറാലിറ്റി ഉണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അദ്ദേഹം ചോദിക്കുകയാണ്, ഉള്ളൊരു കാര്യം ഇനി വേറെ ആരെങ്കിലും തരണോ എന്നതാണ് ചോദ്യം. ഇൻഹറന്റ് ആൻഡ് ലേറ്റന്റ് എന്ന് പറയാം. ആരുടെയോ മൈക്ക് ഓൺ ആണ്. ആ ഓക്കെ. അതായത് പൂവിന് സുഗന്ധം എന്ന പോലെ എന്നതാണ് വാക്ക്. പൂവിന് സുഗന്ധം എന്ന പോലെ എന്ന് വെച്ചാൽ ഒരു പൂവിന് മണം അതിന്റെ സ്വാഭാവികതയിൽപ്പെട്ട ഉള്ളതാണ്. ഇനി ആരെങ്കിലും പൂവിന് മണം കൊടുക്കണം എന്ന് പറഞ്ഞാലോ അത് തെറ്റല്ലേ? അതുപോലെ നിങ്ങൾ മനുഷ്യനുള്ള ഒരു സാധനമാണ് ഇത് ധാർമ്മികത എന്ന് പറയുന്നത്. നിങ്ങൾ അതിന് വേറെ ഒരു ഒബ്ജക്റ്റീവ് മൊറാലിറ്റി വേണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ മതം പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അതിന്റെ ആവശ്യം എന്താ ഉള്ളത്? ഇവിടെ ഒരു ഭയങ്കര ഒരു ട്വിസ്റ്റ് ഉണ്ട്, നമ്മളത് ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. എന്താണെന്ന് വെച്ചാല്, മനുഷ്യനിൽ അടിസ്ഥാനപരമായി ധാർമ്മിക ബോധം ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അത് ഖുർആൻ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ള ഒരു സംഗതിയാണ്. ഫൽഹമഹാ ഫുജൂർഹാ വ തഖ്വാഹാ എന്നുള്ളത് മനുഷ്യന്റെ നഫ്സിൽ തന്നെ അതിന്റെ നന്മ തിന്മകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യവച്ഛേദിക്കാനുള്ള സംവിധാനം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ സമ്മതിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമാണ്. ഇതിൽ തർക്കമില്ല, നമ്മൾ അവരും തമ്മിൽ തർക്ക വിഷയം അതല്ല. അവരതാണെന്ന് വരുത്തി തീർക്കുകയാണ് ഒരർത്ഥത്തിൽ ചെയ്യുന്നത്. മനുഷ്യനിൽ നൈസർഗികമായി ഈ ശേഷിയുണ്ട്. പിന്നെ എന്താണ് നമ്മുടെ തർക്കം? അത് കഴിഞ്ഞിട്ടാണ് തർക്കം. ഖദ് അഫ്ലഹ മൻ സക്കഹ ഖദ് ഖാബ മൻ ദസ്സഹ. ഇത് ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്. അഥവാ മനുഷ്യന്റെ ഈ നൈസർഗിക ബോധത്തെ വളർത്തിയെടുക്കാനുള്ള തസ്കിയത്ത്, അതിനുള്ള പരിശീലനം, അതിനുള്ള മെത്തഡോളജി ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മുടെ തർക്കം. അഥവാ ഈ ഒരു നൈസർഗികമായ ശേഷി കൊണ്ട് മാത്രം മനുഷ്യന് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയോ, അതല്ല അതിനെ പെർഫെക്റ്റ് ആക്കി എടുക്കാനുള്ള ദൈവത്തിന്റെ വെളിപാടുകളെ പിന്തുടരണം. അക്കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം ആദം അലൈഹി ഇസ്ലാമിനോട് തന്നെ പഠിച്ചു പറഞ്ഞിട്ടുള്ളത് അതാണ്. ഫൈമാ യത്തിയനക്കും ഇന്നി ഹുദൻ ഫമന്തവിയ ഹുദായ ഫലാ ഹൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ. ആ നമ്മളിൽ നിന്നുള്ള ആ ഒരു മാർഗദർശനം വരുമ്പോ അതിനെ പിൻപറ്റി കഴിഞ്ഞാൽ പേടിക്കാനില്ല, ദുഃഖിക്കാനില്ല എന്നുള്ളതാണ് ആദം അലൈഹി ഇസ്ലാമിന് തന്നെ കൊടുത്ത മെസ്സേജ്. അല്ലെങ്കിൽ അത് ആവശ്യമില്ലായിരുന്നു, ഏറ്റവും ആദ്യത്തെ മനുഷ്യന് തന്നെ ഈ നൈസർഗിക ശേഷി ഉണ്ടായിരുന്നു, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒന്നിനെ പിന്തുടരാൻ ആവശ്യപ്പെട്ടത്? തീർച്ചയായിട്ടും മനുഷ്യന് മുന്നോട്ട് നീങ്ങണമെങ്കിൽ കേവലം നന്മതിന്മകൾ തിരിച്ചറിയാനുള്ള ശേഷി പോരാ, അല്ലെങ്കിൽ കേവലം അടിസ്ഥാനപരമായ ധാർമ്മിക ബോധം പോരാ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനും വളർത്തിയെടുക്കാനും കഴിയുന്ന ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ മാത്രമേ കോംപ്ലക്സ് ആയി ലോകത്ത് അവന് ജീവിക്കാൻ കഴിയൂ എന്നുള്ളത് ഏറ്റവും നന്നായി തിരിച്ചറിയാൻ കഴിയുന്നത് അവന്റെ സൃഷ്ടാവിന് തന്നെയാണ്.
അപ്പൊ അവിടെയാണ് വ്യത്യാസം കിടക്കുന്നത്. ഇത് ആവശ്യമാണോ ഇല്ലേ, അത് അവർക്കും സമ്മതിക്കേണ്ടി വരും. ഏതൊക്കെയോ അർത്ഥത്തിൽ ആവശ്യമാണ് എന്നതാണ് അവരും അംഗീകരിക്കുന്ന ഒരു കാര്യം. അതിനെന്താ അവര് പിന്നെ പറയുന്നത്? അവര് പറയുന്നത് നമ്മുടെ നെർവസ് സിസ്റ്റത്തില് രണ്ട് തരത്തിലുള്ള സംഗതികളുണ്ട്. ഒന്ന് ഇമോഷണൽ സജസ്റ്റിബിലിറ്റിയും അതുപോലെ തന്നെ ഇംപ്രിന്റബിലിറ്റിയും. ഇത് പരിണാമത്തിനിടക്ക് വന്നു കിട്ടിയ സംഗതിയാണ്. ഞാൻ നേരത്തെ അത് പറഞ്ഞിരുന്നു. ഇപ്പൊ മനുഷ്യന് തന്റെ നിലനിൽപ്പിന് തന്നെ അനിവാര്യമാണ് തന്റെ കുട്ടിയും എന്ന തോന്നലിൽ നിന്ന് അവൻ കുട്ടിയോട് അറ്റാച്ച്മെന്റ് കാണിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ അതേപോലെ പിന്നെ ഫോർ എക്സാമ്പിൾ എക്സാമ്പിൾ മറന്നു പിന്നെ പറയാം. അപ്പോ ഇത് എയ്പ്സിനും ചിമ്പാൻസികൾക്കും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത് ഈ ഒരു സിസ്റ്റം. പക്ഷെ നമുക്ക് അവിടെ ചോദിക്കാനുള്ളത്, ഈ എയ്പ്സോ ചിമ്പാൻസിയോ ഏതെങ്കിലും ഒരു മൃഗമോ ഇക്കാര്യത്തിൽ ഒരു ചോയ്സ് അനുഭവിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഒരു തെരഞ്ഞെടുപ്പ് അവയ്ക്കുണ്ടോ, അതോ കേവല നൈസർഗികതയ്ക്ക് പുറകെ സഞ്ചരിക്കാൻ മാത്രമാണോ സാധിക്കുക എന്നതാണ് അവരുടെ വരുന്ന ചോദ്യം. അതിൽ അവർക്ക് കൃത്യമായ ഒരു മറുപടിയില്ല. അവര് പലതും പറഞ്ഞ് വിശദീകരിക്കാറാണ് ചെയ്യാറുള്ളത്. യഥാർത്ഥത്തിൽ മനുഷ്യൻ മാത്രം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് ചോയ്സ് എന്ന് പറയുന്നത്. അപ്പോ ഈ ഒരു പ്രശ്നം അവർ പറയുന്ന ആ വിശദീകരണത്തിനുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതിനാണ് നമ്മൾ ഇൻസ്റ്റിങ്ച്വൽ ബിഹേവിയർ എന്ന് പറയും മൃഗങ്ങളിൽ കാണുന്നത്. അവർ ഇൻസ്റ്റിങ്ക്റ്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ലേണിംഗ് എന്ന് പറയുന്ന, പഠനം എന്ന് പറയുന്ന, പഠിച്ചെടുക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ മനുഷ്യന് മാത്രം കഴിയുന്ന ഒരു സംഗതിയാണ്. അപ്പൊ പിന്നെ അതിന്റെ കൂടുതൽ വിശദീകരിച്ചുകൊണ്ട് അവർ പറയുന്നത്, ഈ പഠിച്ചെടുക്കൽ മനുഷ്യൻ അവന് ജൈവികമായി കിട്ടിയ പരിണാമത്തിനപ്പുറം ഈ പഠിച്ചെടുക്കലിലൂടെയാണ് എല്ലാം വികസിപ്പിച്ചെടുത്തതെന്നാണ്. അപ്പോഴും പ്രവാചകത്വം എന്ന് പറയുന്ന ഒരു സംഗതിയെ അവർ അംഗീകരിക്കില്ല. ഹെറിഡിറ്ററി പാരമ്പര്യത്തോടൊപ്പം പഠിച്ചെടുക്കൽ എന്നതുകൂടി ചേർത്ത് വെച്ചു എന്നതാണ്. അങ്ങനെ ജീനിന്റെ കാര്യത്തിൽ ജനറ്റിക് മ്യൂട്ടേഷൻ നടക്കുന്നത് പോലെ കൾച്ചറിന്റെ കാര്യത്തിൽ കൾച്ചറൽ മ്യൂട്ടേഷൻ നടത്തിയിട്ടാണ് ഇന്ന് മനുഷ്യനെത്തിയിരിക്കുന്ന അവസ്ഥയിൽ എത്തിയിരിക്കുന്നത് എന്നാണ് അവർ വിശദീകരിക്കുന്നത്. നല്ലൊരു പേരും അതിന് കൊടുത്തിട്ടുണ്ട്, എൻലൈറ്റൻഡ് സെൽഫ് ഇൻട്രസ്റ്റ് എന്നാണ് പറയാം. എൻലൈറ്റൻഡ് എന്ന് പറഞ്ഞാൽ പ്രദീപ്തമായ സ്വാർത്ഥ താല്പര്യങ്ങൾ, പ്രദീപ്തമായ സ്വാർത്ഥ താല്പര്യങ്ങൾ. ഈ പ്രദീപ്തമായ സ്വാർത്ഥ താല്പര്യം എന്ന് പറഞ്ഞാല് മനുഷ്യന്റെ സ്വാർത്ഥത കൊണ്ട് ഉണ്ടായിരിക്കുന്ന സംഗതികളെ മനുഷ്യർ തമ്മിലുള്ള ഇടപെടലിലൂടെ സംസ്കരിച്ചെടുത്ത് രൂപപ്പെടുത്തിയിരിക്കുന്ന ഒരു സംഗതി എന്നതാണ്. അതുകൊണ്ട് അവര് ഇറ്റ്സ് അവർ നാച്ചുറൽ ടു ഡിസയർ ഫോർ ലവ് ബ്യൂട്ടി, ഇതിനൊക്കെയുള്ള ഒരു ഡിസയർ മനുഷ്യന്റെ നാച്ചുറലിൽ തന്നെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്ക്, നമ്മളും പറഞ്ഞിട്ടുള്ള സംഗതി അത് തന്നെയാണ്. മനുഷ്യന്റെ നാച്ചുറലിൽ നന്മയോടുള്ള ആഭിമുഖ്യമുണ്ട്. ആ ആഭിമുഖ്യത്തെ വളർത്തിയെടുക്കാനാണ് മതം കൃത്യമായ പരിശീലനം നടത്തുന്നത്. ഇസ്ലാമിന്റെ കേസിലാണെങ്കിൽ നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, ഹജ്ജാവട്ടെ, നമ്മൾ ചെയ്യുന്ന എല്ലാ നിർവഹണങ്ങളും മനുഷ്യരിൽ തന്നെ, മനുഷ്യന്റെ ക്യാരക്ടറിനെ തന്നെ രൂപപ്പെടുത്താൻ പോകുന്ന തരത്തിലുള്ള മെക്കാനിസം അടങ്ങിയ സിസ്റ്റമാണെന്ന് നമുക്കറിയാം. അവയെ ഓരോന്നും കേവലമായ നന്ദിബോധത്തിന്റെ പ്രകടനം മാത്രമല്ല, മനുഷ്യരെ സംസ്കരിക്കാനുള്ള കൃത്യമായ പദ്ധതികൾ കൂടിയാണ് അവ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഈ പദ്ധതികളുടെ അഭാവത്തിൽ ഒരിക്കലും തന്നെ മനുഷ്യന് നന്മയിൽ നിലകൊള്ളാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഡാർവിന്റെ സിദ്ധാന്തം അനുസരിച്ച് ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഡാർവിന്റെ സിദ്ധാന്തം അനുസരിച്ച് എന്തിനാണ് മനുഷ്യൻ പരോപകാരവും ദാനവും ഇങ്ങനെ പരസ്പര ഉപകാരമൊക്കെ ചെയ്യുന്നത്? ഈ ധാർമ്മികതയുടെ അടിസ്ഥാനം നമുക്കുടെ സിദ്ധാന്ത പ്രകാരം നാല് കാര്യങ്ങളാണ് ഉരുത്തിരിച്ചെടുത്തിട്ടുള്ളത്. ഒന്ന്, ജനിതകമായ ഒരു ബന്ധം ദൃഢമാക്കണം എന്നുള്ളൊരു ആവശ്യമാണ്. ഭയങ്കര എല്ലാവരും നമ്മളെ മക്കള് ബന്ധുക്കൾ ഇതൊക്കെ തമ്മിലുള്ള ഒരു ബന്ധം ദൃഢമാക്കണം എന്നുള്ളത് മനുഷ്യന്റെ ടെൻഡൻസിയാണ്. പിന്നെ തിരിച്ചറിയാൻ, തിരിച്ചടിക്കാനും തിരിച്ചു കൊടുക്കാനുള്ള ഒരു പ്രവണത എല്ലാറ്റിലും ഉണ്ട്. അതേപോലെ തന്നെ ദാനം ചെയ്താൽ തിരികെ കിട്ടും എന്നുള്ളൊരു ചോദന മനുഷ്യ സഹജമാണ്. അത് വളരെ പ്രധാനപ്പെട്ടാണ് നമ്മൾ ആലോചിക്കണം. അഥവാ നമ്മളും മാപ്പാനെ നോക്കുന്നത് നമ്മളെ മക്കൾ നോക്കുന്നുള്ള പ്രതീക്ഷയിലാണ്. അല്ലെങ്കിൽ നമ്മൾ വേറൊരാളെ സംരക്ഷിക്കാൻ മുൻകൈ എടുക്കുന്നത് നമ്മളെ മറ്റൊരാൾ സംരക്ഷിക്കണം എന്നുള്ള ഒരർത്ഥത്തിലാണ്. അഥവാ നിസ്വാർത്ഥതക്ക് അവിടെ സ്ഥാനമൊന്നുമില്ല, ഒരുതരം സ്വാർത്ഥതയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് അദ്ദേഹത്തിന്റെ സിദ്ധാന്തത്തിലെ ഒന്ന്, അതിൽ നിന്ന് ഉരുത്തിരിച്ചെടുക്കുന്ന ഒന്ന്. മറ്റൊന്ന് വളരെ പ്രധാനമാണ്, നമ്മൾ സഹജീവികളെ സഹായിക്കുന്നത് നമ്മുടെ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അതായത് അമോഡ് സഹാവി എന്ന് പറയുന്ന ഒരു ഇസ്രായേലി സയന്റിസ്റ്റ് ഉണ്ട്. അദ്ദേഹത്തിന്റെ പഠനമാണ് അൾട്രൂയിസം ആൻഡ് ചാരിറ്റി ഫോർ സുപ്പീരിയോറിറ്റി എന്ന് പറയുന്നത്. അതായത് സമൂഹത്തിൽ മേധാവിത്വം സ്ഥാപിക്കാൻ വേണ്ടി. നമ്മൾ കാണില്ലേ നാട്ടിലെ വലിയ പ്രമാണികളൊക്കെ ഇടയ്ക്ക് എല്ലാവരും വിളിച്ചിട്ട് ഒരു ഗംഭീരം വിരുന്നൊക്കെ കൊടുക്കുന്നത്? ഔദാര്യത്തിലൂടെ തന്റെ ആധിപത്യം സ്ഥാപിക്കുക എന്നതാണ് അദ്ദേഹം അവരുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഈ നാല് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് മനുഷ്യൻ പരോപകാരം ചെയ്യുന്നതാണ് അവരുടെ ഒരു തത്വം. ഇപ്പൊ കാക്ക എന്ന് പറയുന്ന കാക്കക്കുട്ടിൽ കുയിൽ മുട്ടയിടും. കാക്കക്കൂട്ടിൽ കുയിൽ മുട്ടയിടുമ്പോൾ ആ മുട്ട വിരിയുന്നതും അതിന് തീറ്റ കൊടുക്കുന്നതും ഒക്കെ കാക്കയാണ്. അത് പണ്ടുകാലം മുതലേ തുടങ്ങിയതാണ്, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു, ഭാവിയിലും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ കാക്കക്ക് ഒരിക്കലും ഇത് തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പൊ കാക്കയുടെ വ്യക്തിത്വത്തിൽ ഊന്നിയാണ് ഈ ചാരിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലാക്കണം. അപ്പൊ ഇദ്ദേഹം ഡോക്കിൻസ്
ഇതുപോലെയാണ് മനുഷ്യ കാര്യം ഉദാഹരിക്കുന്നത്. നമുക്ക് പരിണാമത്തിൽ നേരത്തെ ആവശ്യമുണ്ടായിരുന്ന കുറെ സംഗതികള് അതിന്റെ ആവശ്യം കഴിഞ്ഞത് മനസ്സിലാവാതെ മനുഷ്യൻ ആ വിഡ്ഢിത്വം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരർത്ഥത്തിൽ ഇത് എന്നാണ് മിസ്ഫയറിംഗ് ബൈ പ്രൊഡക്റ്റ് എന്നാണ് അദ്ദേഹം വിശദീകരിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഇത് എപ്പൊ തിരിച്ചറിയുന്നു, അപ്പൊ നമ്മൾ ചാരിറ്റി ഒഴിവാക്കൂലേ അങ്ങനെയാണെങ്കിൽ, പിന്നെ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ ഇത് തിരിച്ചറിയാതെ വിഡ്ഢിത്വത്തിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് അവർ കരുതുന്നത്. എന്ന് വെച്ചാല് പിന്നെ ഇതിന്റെ യഥാർത്ഥ സംഗതിയെ, സോഴ്സ് ഓഫ് മൊറാലിറ്റിയെ അംഗീകരിക്കാൻ വിസമ്മതിക്കുമ്പോൾ എന്തൊക്കെ പരസ്പര വിരുദ്ധമായ അല്ലെങ്കിൽ അബദ്ധ ധാരണകളിലേക്കാണ് അവര് പിന്നെ എത്തിപ്പെടുന്നത് എന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പൊ ഇതുപോലെ തന്നെ ഇതൊക്കെ ഒരു അബദ്ധമായത് കൊണ്ട്, ഈ അബദ്ധമാണെങ്കിലും അത് തെറ്റാണ് എന്ന് നിങ്ങൾ വിചാരിക്കാൻ പാടില്ല. ഈ അബദ്ധം മനുഷ്യവർഗത്തിന് മനുഷ്യ ജീവിതത്തിന് ആവശ്യമാണ് എന്നതാണ് പറയുന്നത്. അപ്പൊ ഇനിയൊന്ന് ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താൻ തോന്നുന്നു. അപ്പൊ മനുഷ്യൻ അടിസ്ഥാനപരമായി ധാർമ്മിക ബോധമില്ലാത്തവനാണെങ്കിൽ പോലും ആണെങ്കിൽ മനുഷ്യൻ അടിസ്ഥാന ധാർമ്മികത ഇല്ലാത്തവനാണെങ്കിൽ മതം നിസ്സഹായമായിരിക്കുന്നതാണ് നമ്മുടെ നേരത്തെ പറഞ്ഞ പുസ്തകം പറയുന്നത്, ഈ പറയുന്ന രവിചന്ദ്രന്റെ പുസ്തകം പറയുന്നത്. അഥവാ മനുഷ്യനിൽ അടിസ്ഥാന ധാർമ്മിക ബോധം ഉള്ളത് കൊണ്ടാണ് മതങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് എന്നതാണ്. അപ്പൊ ഇവിടെ അവര് ഉദ്ദേശിക്കുന്നത് മനുഷ്യനിൽ അടിസ്ഥാന ബോധം ഉണ്ടെന്നും അതുള്ളത് കൊണ്ട് മതം പ്രവർത്തിക്കുന്നു ആണെങ്കിലും അവര് തന്നെ ഒരു സെൽഫ് കോൺട്രാഡിക്ഷനിൽ പെടുന്നുണ്ട്. അങ്ങനെ അടിസ്ഥാന ധാർമ്മിക ബോധത്തെ പരിപോഷിപ്പിക്കാൻ എന്താണ് അവരുടെ കയ്യിലുള്ളത് എന്നതാണ് ചോദ്യം. അങ്ങനെ ചോദിക്കുമ്പോൾ ശാസ്ത്രീയ അന്വേഷണങ്ങളിൽ നിന്ന് അവർ മറുപടി പറയേണ്ടി വരും. പക്ഷെ ശാസ്ത്രീയ അന്വേഷണത്തിന് നേരത്തെ പറഞ്ഞ ഒരു പ്രശ്നം അവിടെ ബാക്കിയാവുന്നുണ്ട്. അപ്പൊ ഇത് അവരൊരു പഠനം നടത്തിയിരുന്നു മുമ്പ്, അതായത് മാക് ഹോസർ എന്ന് പറയുന്ന ഒരാള് നടത്തിയ പഠനം എന്ന് വെച്ചാൽ കുറെ ചോദ്യങ്ങൾ ലോകത്തുള്ള പല ഭാഗത്തുള്ള ആളുകളോട് ചോദിച്ചു. ധാർമ്മികമായ ചോദ്യങ്ങളായിരുന്നു അത്. മോറൽ മൈൻഡ്സ് എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു പുസ്തകമുണ്ട്, വളരെ ഫേമസ് ആയിട്ടുള്ള. ധാർമ്മികതയെ കുറിച്ച് നമ്മൾ പഠിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ഏറ്റവും നല്ല മികച്ചൊരു പുസ്തകങ്ങളിൽ ഒന്നാണ് ഈ മോറൽ മൈൻഡ്സ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം നടത്തിയ പഠനങ്ങളിൽ ലോകത്തെ എല്ലായിടത്തുള്ള ആളുകൾ, ഒരു 97% ആളുകളും ധാർമ്മികതയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് ഒരേ രീതിയിലാണ് പ്രതികരിച്ചത്. അത് ആ പ്രതികരണത്തിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കിയത് ധാർമ്മികത എന്ന് പറയുന്നത് ഇൻബിൽറ്റ് ആൻഡ് യൂണിവേഴ്സൽ ആണെന്നാണ്. ഇവിടെയാണ് നമ്മൾ പറയുന്ന ഒരു തത്വത്തിന്റെ ഒരു ഒരു അടിസ്ഥാനം കിടക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ പറയുന്നത് ലോകത്തെ എല്ലാ മനുഷ്യരും മനുഷ്യരെന്നുള്ള നിലക്ക് ഒരേപോലെയാണ്, അതുകൊണ്ട് തന്നെ മനുഷ്യർക്ക് എല്ലാം ബാധകമാകുന്ന ഒരു നിയമം ആവശ്യമുണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അവർക്ക് കോമൺ ആയിട്ടുള്ള ഒരു മാനദണ്ഡം വേണം. ആ മാനദണ്ഡത്തിന് യഥാർത്ഥത്തിൽ തെളിവല്ലേ ഈ ഹോസർ നടത്തിയിരിക്കുന്ന പഠനം? ഇതെവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്? ഇത് ഈ പറയുന്ന ഇവരടക്കം ഉദ്ധരിച്ചിരിക്കുന്ന പുസ്തകമാണ്, മോറൽ മൈൻഡ്സ് നമ്മുടെ രവിചന്ദ്രൻ ഒക്കെ ഉദ്ധരിക്കുന്ന പുസ്തകമാണ്. അവരുടെ പഠനം അനുസരിച്ച് ലോകത്തുള്ള എല്ലാ മനുഷ്യരും മൊറാലിറ്റിയുടെ കാര്യത്തിൽ, ആഫ്രിക്കക്കാരനാവട്ടെ അമേരിക്കക്കാരനാവട്ടെ, ഒരേപോലെ ചിന്തിക്കുന്നു എന്നതിനർത്ഥം മനുഷ്യർക്ക് മൊത്തം ബാധകമാകുന്ന ഒരു മൊറാലിറ്റി വേണം. അതാര് കൊണ്ടുവരും? അതിന് മതമല്ലാതെ അല്ലെങ്കിൽ ദൈവമല്ലാതെ മറ്റൊരു സോഴ്സ് എവിടുന്നാണ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുക? അപ്പോ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ വില്ലൻ ഉണ്ടല്ലോ, പീറ്റർ സിംഗർ, അദ്ദേഹത്തോട് ചേർന്നുകൊണ്ട് ഇദ്ദേഹം നടത്തിയ വേറൊരു ഗവേഷണം ഇതേ ഏരിയയിൽ തന്നെ ഉണ്ട്. അതായത് അവര് ഒരു വെള്ളത്തിൽ ചാടും, വെള്ളത്തിൽ ഒരാള് പിന്നെ പെട്ടിരിക്കുന്നു, ഒരു കുട്ടി വെള്ളത്തിൽ വീണിരിക്കുന്നു, അയാളെ രക്ഷിക്കണം. അയാളെ രക്ഷിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പ്രയാസം ഉണ്ടാവും, നിങ്ങൾ നനയും, നിങ്ങളുടെ ഡ്രസ്സ് പോവും. പക്ഷെ നിങ്ങൾ രക്ഷിക്കുമോ എന്നുള്ള ചോദ്യത്തിന് 97% രക്ഷിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അദ്ദേഹം തന്നെ എഴുതുകയാണ് ഇതിന്റെ റീസൺ എന്താണെന്ന് പക്ഷെ നമുക്കറിയില്ല. എന്ത്, ഈ മനുഷ്യർ എന്തിനാണ് ഇങ്ങനെ രക്ഷിക്കുന്നത്? യുക്തിപരമായിട്ട് അതിനെ വിശദീകരിക്കാൻ കഴിയില്ല. അപ്പൊ റീസൺ നമുക്ക് അറിയില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. അതിന്റെ കൺക്ലൂഷൻ ആയിട്ടാണ് ഇത് ഇൻബിൽറ്റ് ആണ്, രക്ഷയില്ല, അവര് ഉള്ളിൽ നിന്നുള്ള എന്തോ ത്വരയാൽ തന്നെ എടുത്ത് ചാടുന്നു പറയുന്നത്. അഥവാ പിന്നെ അവർക്ക് കൃത്യമായിട്ട് അത് വിശദീകരിക്കാൻ കഴിയുന്നില്ല എന്നർത്ഥം. അപ്പോ ഡിബേറ്റ് സ്റ്റോപ്പർ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്, അത് ഇൻഷാല്ലാ ചർച്ചയിൽ നമ്മൾ ഉത്തരം കണ്ടെത്തേണ്ട ഒരു വിഷയമാണ്. അവർ ഡിബേറ്റ് സ്റ്റോപ്പർ ആയിട്ട് പറയുന്നത് കാര്യമായിട്ട് മനുഷ്യൻ നരകത്തെ പേടിച്ചാണ് അല്ലെങ്കിൽ ശിക്ഷയെ പേടിച്ചാണ് കുറ്റകൃത്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ സ്വർഗത്തെ ആഗ്രഹിച്ചാണ് നമ്മൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്യുന്നതെങ്കിൽ, അഥവാ ഇത് ചെയ്യുന്നതിനേക്കാളും ഇങ്ങനെയല്ലാതെ സ്വയം ചെയ്യുന്നതിൽ അല്ലേ ഉയർന്നു നിൽക്കുന്ന മൂല്യം എന്ന ചോദ്യത്തിന് മതവിശ്വാസികൾക്ക് മറുപടി ഇല്ല എന്നാണ് അവർ പറയാറുള്ളത്. ഇത് ഇൻഷാല്ലാ നമുക്ക് ചർച്ച ചെയ്ത് ചർച്ചയിൽ ഉത്തരമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ട ഒരു ചോദ്യമാണ്. എന്താണ് മനുഷ്യരിൽ ഉയർന്നു നിൽക്കുന്ന ധാർമ്മികതയായി തീരേണ്ടത്? സ്വയം തന്നെ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടാണോ അതോ ഇതുപോലെയുള്ള ഒരു മോട്ടിവേഷൻ ആണോ? ഇതിനെക്കുറിച്ച് രവിചന്ദ്രൻ പറയുന്ന ഒരു കാര്യമുണ്ട്, മതത്തിന് മാത്രമേ നന്മയും തിന്മയും നിർവചിക്കാനാവൂ എന്ന വാദം യുക്തിസഹമല്ല.
നന്മ നന്മയും തിന്മ തിന്മയുമാണ്. ഇവിടെ ഒരു പ്രശ്നമുണ്ട്, നന്മ നന്മയും തിന്മ തിന്മയുമാണ്. എങ്ങനെ, എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിൽ, എന്ത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ് നന്മ നന്മയാവുന്നത്? സ്വയം ഇൻഹറന്റ് ആയിട്ട് ഒരു നന്മക്കും നിലനിൽപ്പില്ല. മതവിശ്വാസി അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അത് അങ്ങനെ തന്നെ ആയിരിക്കും. അതൊരു പ്രഖ്യാപനം മാത്രമാണ്, ഏകപക്ഷീയമായ ഒരു ന്യായമില്ല. വിശന്ന് വലയുന്ന ഒരു മനുഷ്യന്റെ കാര്യം എടുക്കുക, അവനോട് കാണിക്കേണ്ട നന്മ എന്തെന്ന് അറിയാൻ മതശാസനകൾ മുഴുവൻ പരതേണ്ട കാര്യമില്ല. തീർച്ചയായും വിശന്ന് വലയുന്ന ഒരു മനുഷ്യനെ കാണുമ്പോൾ നമ്മൾ എന്തെങ്കിലും കൊടുക്കും. പക്ഷെ എന്തിന് കൊടുക്കണം? കൊടുത്തിട്ടില്ലെങ്കിൽ എന്ത്? കൊടുത്താൽ എന്ത്? ഇതാണ് ചോദ്യം. അതിന്റെ മാനദണ്ഡമാണ് എന്താണ്? ഒരു യുക്തിവാദി സുഹൃത്തിനോട് കൊടുത്തത് കൊണ്ട് അയാൾ നന്നായി എന്ന് രവിചന്ദ്രൻ പറയോ? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നന്നായി? അയാൾക്ക് നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. കൊടുത്തില്ലെങ്കിൽ മോശമായി എന്ന് പറയാൻ കഴിയോ? ഇല്ല. കാരണം എന്തുകൊണ്ട്? അയാളുടെ നഷ്ടത്തിൽ നിന്ന് അയാൾ രക്ഷിക്കപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ഈ പ്രസ്താവനക്ക് ഒരു അർത്ഥമില്ല. ഇത് യഥാർത്ഥത്തിൽ മതത്തിന്റെ തിയറി കടമെടുത്തുകൊണ്ടാണ് ഈ ഒരു പാരഗ്രാഫ് എഴുതിയിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ കഴിയും. എന്നിട്ട് അയാൾ പറയാണ് മാനുഷികമായി ഉത്തമം എന്ന് കണ്ടെത്തിയതും അതാത് കാലഘട്ടങ്ങളിൽ സമൂഹം അംഗീകരിക്കുന്നതുമായ കുറെ കാര്യങ്ങൾ, സഹജീവി സ്നേഹം, മര്യാദ, പരസ്പര സഹകരണം, ഇതൊക്കെ മതശാസനകളായി മാറുകയാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. പക്ഷേ മതശാസനകൾ വിട്ടാലും യുക്തിവാദി ശാസനകളാക്കി മാറ്റാൻ വ്യക്തമായ ഒരു ന്യായം വേണം. അത് ഇല്ല. ഔട്ട്ഗ്രോയിങ് ഗോഡ് എന്ന് പറയുന്ന റിച്ചാർഡ് ഡോക്കിൻസിന്റെ പുസ്തകത്തിൽ അദ്ദേഹം കൊടുക്കുന്ന ഡെഫിനിഷൻ ഉണ്ട്, കോസിങ് സഫറിങ് ഈസ് റോങ് എന്നാണ് പറയുന്നത്. കോസിങ് സഫറിങ് ഈസ് റോങ്, പ്രയാസം ഉണ്ടാക്കുന്നത് റോങ് ആണ്, തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ പ്രയാസമുണ്ടാക്കുന്നത് റൈറ്റ്, കോസിങ് സഫറിങ് ഈസ് റൈറ്റ് എന്നൊരാൾ പറഞ്ഞാൽ, ഒരു എന്താ പറയാ മസോക്കിസ്റ്റ് പറഞ്ഞാൽ, അഥവാ സ്വയം പീഡയിലൂടെ ആത്മസംതൃപ്തി കൊണ്ടെത്തുന്ന ഒരാൾ ഡിഫൈൻ ചെയ്യാണ് കോസിങ് സഫറിങ് ഈസ് റൈറ്റ് എന്ന് പറഞ്ഞാൽ എന്ത് ന്യായം ഉപയോഗിച്ചാണ് നമ്മൾ അതിനെ തിരസ്കരിക്കുക എന്നതാണ് നമുക്ക് ചോദിക്കാനുള്ളത്. അഥവാ മനുഷ്യ ജീവിതത്തിന്റെ സാക്രട്നെസ്, വിശുദ്ധി തിരസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിനൊന്നും അർത്ഥമില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടും. മനുഷ്യൻ ജൈവികമായി ഒരേപോലെയാണെന്നതുപോലെ മനുഷ്യൻ എല്ലാ മനുഷ്യരിലും മേശയിലും കസേരയിലും ഒക്കെ ആറ്റമാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ പദാർത്ഥത്തിനും തുല്യമാണ് എന്ന് നമുക്ക് പറയാം ഒരർത്ഥത്തിൽ. പക്ഷെ അത് മനുഷ്യന്റെ സവിശേഷതയെ ഇല്ലാതാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യന്റെ ആത്മീയമായ ഔന്നത്യത്തെ, അതുകൊണ്ടാണ് അലി ഇസദ് ബെഗോവിച്ച് പറയുന്നത്, ദൈവത്തെ നിങ്ങൾ നിരാകരിച്ചു കഴിഞ്ഞാൽ പിന്നെ മൊറാലിറ്റി എന്ന ഒന്നിന് നിലനിൽപ്പില്ല. അത് അട്ടർ ഫൂളിഷ്നെസ് ആയി മാറുക മാത്രമേ ചെയ്യുള്ളൂ. അത് തന്നെയാണ് ഇന്ന് ഈ യുക്തിവാദികൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇൻഷാല്ലാ ബാക്കി കാര്യങ്ങൾ ചർച്ചയിൽ ഉയർന്നു വരട്ടെ. ഇതുവരെ കേട്ടതിനും ഒക്കെ തന്നെ വളരെയധികം നന്ദി. ഞാൻ അവസാനിപ്പിക്കുന്നു. ഫാഖിർ ദാവാന, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഇനി അന്വേഷണത്തിനും ചർച്ചക്കുമുള്ള അവസരമാണ്. നജീബ് സാഹിബ് നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തോട് കാര്യങ്ങൾ അന്വേഷിക്കാം, സ്വതന്ത്രമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്യാം. യുക്തിവാദത്തിന്റെ ആവിർഭാവം എന്നു മുതലാണ് നമുക്ക് രേഖപ്പെടുത്താൻ പറ്റുക. അതേപോലെ തന്നെ ഈ എത്തിക്സ് അല്ലെങ്കിൽ മൊറാലിറ്റി എന്നൊക്കെ പറയുന്ന ഈ പിന്നെ രണ്ടെണ്ണായിട്ട് തിരിയുന്നത് എവിടെ വെച്ചിട്ടാണ്? അതേപോലെ തന്നെ മൂന്നാമത്തെ ചോദ്യം, പിന്നെ ഈ ഇങ്ങനെ യുക്തിവാദത്തിന്റെ യുക്തിവാദം ഉയർത്തുന്നവരുടെ ചോദന അല്ലെങ്കിൽ എന്തായിരിക്കും അവരുടെ മോട്ടിവേഷൻ? അപ്പോ കുറച്ചൊരു എനിക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. ഞാൻ അതിനെ കുറിച്ച് പഠിച്ചിരുന്നു, ഒരു യുക്തിവാദി സംവാദത്തിൽ അന്വേഷിച്ചിരുന്നു. അപ്പോ അതിൽ മനസ്സിലായ ഒരു സംഗതി, ഇവര് പറയുന്ന അതേ വാക്കുകള് ചാർവാകന്റെ തത്വങ്ങളില് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് പ്ലഷർ സീക്കിംഗ് എന്ന് പറയുന്ന ഒരു ബിഹേവിയറിനെ അടിസ്ഥാനമാക്കി ആയിരുന്നു ചാർവാകന്മാരുടെ കാലത്ത് ഉണ്ടായിരുന്ന തത്വം. എന്ന് വെച്ചാല് നമ്മളെ വിമർശിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഗോത്രവർഗം എന്നുള്ള രീതിയിലാണല്ലോ വിമർശിക്കുന്നത്, ഗോത്രവർഗം മൂല്യങ്ങൾ എന്നാണല്ലോ വിമർശിക്കുന്നത്. അതിനേക്കാളും മുമ്പായിരിക്കണം ചാർവാകനൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവര് നമ്മളെക്കാളും ഭീകരമായ രീതിയിൽ ഗോത്രവർഗ മൂല്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സുഖിക്കുക സന്തോഷിക്കുക എന്നുള്ളത്. ഇത് ഞാൻ വെറുതെ പറയല്ല, ഇത് നമ്മുടെ നിങ്ങൾക്ക് കേട്ടാലും അറിയാം. കൊല്ലത്ത് വെച്ചിട്ട് ദൈവം, എന്താ എന്റെ പേര്, ധാർമ്മികതക്ക് ദൈവം വേണോന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവിചന്ദ്രൻ നടത്തിയൊരു പ്രഭാഷണം ഉണ്ട്. അത് കേട്ടാലും നമുക്ക് മനസ്സിലാവും ഇങ്ങനെയാണ് പ്ലഷർ സീക്കിങ്ങിനെ അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പൊ അതാണ് അതിന്റെ, അപ്പൊ ഞാൻ ഇതിനായിരുന്നു അത് പറഞ്ഞത്. അപ്പൊ അവിടെ വെച്ച് നമുക്ക് യുക്തിവാദത്തിനെ വേണമെങ്കിൽ അവർ അത്രയും പുറകോട്ട് കൊണ്ടുപോയിട്ട് ബന്ധിപ്പിക്കാം. പക്ഷെ പിന്നീട് ഒരു മൂവ്മെന്റ് ആയിട്ട് സമീപകാലത്ത് മാത്രമാണ് അതിനെ കാണുന്നത്. അപ്പോ അതിന്റെ ഒരു വെസ്റ്റേൺ
ചിന്തകന്റെ പേര് സത്യം പറഞ്ഞാൽ എന്നോട് മറന്നുപോയി. അദ്ദേഹത്തിന്റെ കാലം തൊട്ടാണ് പുസ്തകങ്ങളിൽ ഇത് പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്, യുക്തിവാദ ചിന്ത തുറന്നു പറയാനായിട്ട് തുടങ്ങിയത്. അതല്ലാതെ അതിന്റെ മുമ്പൊരു സംഘടിതമായ മൂവ്മെന്റ് നടന്നിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ വേറെന്തോന്നും കൂടെ ചോദിച്ചിരുന്നു നിങ്ങള്. എത്തിക്സും മൊറാലിറ്റിയും നമ്മൾ വേർപിരിയുന്നത് എവിടെ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഏത് ചരിത്ര ഘട്ടത്തിൽ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ വ്യത്യാസം? നമ്മൾ ഈ ടെർമിനോളജികളൊക്കെ സമീപകാലത്ത് മാത്രമല്ലേ ഉപയോഗിക്കുന്നുള്ളൂ, എത്തിക്സും മൊറാലിറ്റി എന്നൊക്കെ പറയുന്നത്. സംഗതി എന്താ പറയാ, ആദ്യകാലത്ത് തത്വങ്ങൾക്ക് അവരെവിടെയും ഒരു പ്രാധാന്യം നൽകിയിട്ടുണ്ടാവില്ല, അതേസമയം എത്തിക്സ് മാത്രമായിരിക്കും. ഗോത്രവർഗം എന്നെല്ലാം പറഞ്ഞാൽ എത്തിക്സ് അല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ കൃത്യമായിട്ട് എനിക്കറിയില്ല എവിടെ വെച്ചാണ് വേർതിരിഞ്ഞിരിക്കുന്നത് എന്നുള്ളത്. ഇതെല്ലാം റിലേറ്റഡ്ലി ന്യൂ ടേംസ് ആണെന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുള്ളൂ. പിന്നെ ചോദിച്ചതിന്റെ മോട്ടീവ് എന്താണ്, യുക്തിവാദികളുടെ മോട്ടീവ് എന്താണ്? അതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ ഓക്കെ. ഇപ്പൊ വേറൊന്നും കൂടി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്, ഇപ്പോ പലതരത്തില് നമ്മള് സമീപകാലത്താണ് ഇവരെ കുറിച്ച് കുറച്ചും കൂടി അന്വേഷിച്ചു നോക്കുന്നത്. അപ്പൊ എന്താ, എന്തുകൊണ്ട് ഇവര് യുക്തിവാദത്തിൽ എത്തിപ്പെടുന്നു എന്നൊരു അന്വേഷണം നമ്മുടെ നാസ്തികതയും വിശ്വാസം ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് നമ്മളിങ്ങനെ കുറച്ച് പഠിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോ അതില് പലരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ നമുക്ക് മനസ്സിലാകുന്ന സംഗതികള്, ഒന്ന്, ചിലരെങ്കിലും അവര് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പാതകളിലെ ധാർമ്മിക ഭ്രംശങ്ങൾ കുറ്റബോധമായി മാറുകയും പിന്നീട് അതിന് ന്യായീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവര് ഇതിനെയൊക്കെ തള്ളി തിരസ്കരിക്കുന്ന ഒരു സംഗതിയിലേക്ക് അവർ വന്നിട്ടുണ്ടെന്നുള്ളതാണ് ഒന്ന്. രണ്ടാമത്തെ സംഗതി, മനുഷ്യരിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് തന്നെയാണ് യുക്തിബോധം എന്ന് പറയുന്നത്. അപ്പൊ ആ യുക്തിബോധത്തെ ഒരിക്കലും സംതൃപ്തിപ്പെടുത്താത്ത രീതിയിലുള്ള മതധാർമ്മിക സാഹചര്യങ്ങൾ അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പിന്നീട് അവരെ യുക്തിവാദത്തിലെത്താൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റൊന്ന്, നമ്മൾ ആദ്യം പറഞ്ഞതിന്റെ തന്നെ ഒരു ഭാഗമായിട്ടുള്ള പ്ലഷർ സീക്കിങ്ങിന് മുമ്പിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെടാതിരിക്കുക എന്നുള്ള അർത്ഥത്തിൽ ഇതിനെയൊക്കെ നിരാകരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ പല ടൈപ്പ് ആളുകളെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ്. മൊറാലിറ്റി അതോടൊപ്പം എത്തിക്സ് ഒരു ചോദ്യം വന്നല്ലോ, ചോദ്യം എന്തായിരുന്നു എനിക്ക് ഓർമ്മയില്ല. അതില് ഈ എത്തിക്സ് ഈ മൊറാലിറ്റിയുടെ സൂപ്പർ സെറ്റ് അല്ലേ? ശരിക്കും മൊറാലിറ്റിയുടെ അപ്ലിക്കേഷൻ അല്ലേ എത്തിക്സ്? അതെ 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 അല്ലേ? അതെ. പക്ഷെ അത് ഞാൻ അതാ പറഞ്ഞത്, എപ്പോഴും ഒരേപോലെ അത് രണ്ടും ഇപ്പൊ ധാർമ്മികമായി ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യമായിരിക്കണം എന്നില്ല നിയമത്തിലൂടെ നിങ്ങൾ ചെയ്യുന്നത്. ചില സന്ദർഭത്തിൽ നിയമം നിങ്ങളോട് ഇന്നത് ചെയ്യണം എന്ന് അനുശാസിക്കും. പക്ഷെ അത് ധാർമ്മികമായി നിങ്ങൾ മനസാക്ഷിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമുക്ക് ചെയ്യേണ്ടതായിരിക്കും ചിലപ്പോൾ ഉത്തരം കിട്ടാൻ. അപ്പൊ ചില സന്ദർഭത്തിൽ അത് സംഘർഷത്തിലേക്ക് നമ്മളെ നയിക്കാറുണ്ട്. അപ്പൊ രണ്ടും കോർഡിനേറ്റ്, രണ്ടും ഒന്നു ചേർന്ന ഒരു സംവിധാനമാണ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. നമ്മൾ ഉണ്ടാക്കുന്ന ഒരു നിയമത്തിന് പോലും അതില് ഈ തത്വത്തിന്റെ എന്താ പറയാ, അതിന്റെ അകക്കാം ഉണ്ടായിരിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ എത്തിക്സും മോറലും മൊറാലിറ്റിയും പരസ്പര വിരുദ്ധമായി മാറുന്നത്. കേരളത്തിൽ പൊതുവെ നോക്കിക്കഴിഞ്ഞാല് ഈ മുസ്ലിം പണ്ഡിതന്മാരുടെ ഭാഗത്ത് വരുന്ന ഒരുപാട് പിഴവുകളുണ്ട്. അത് സത്യം തന്നെയാണ്, അവരുടെ ആവേശത്തില് പ്രസംഗിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. പക്ഷെ ഇതിനേക്കാൾ കൂടുതലായിട്ടാണ് ഒരു അൾട്രാ ടൈപ്പ് ഒരു രീതിയിലാണ് യുക്തിവാദിയുടെ പക്ഷത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടത്. ഇപ്പം രഹന ഫാത്തിമയുടെ ആയിക്കഴിഞ്ഞാലും അവർ ചെയ്ത കാര്യങ്ങൾ, അതുപോലെ മനുപ്രസാദ് അവരുടെ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ, സംസ്ഥാന സമ്മേളനത്തിന് അവിടെയുള്ള ഒരു വേദിയിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്, അമ്മയും പെങ്ങന്മാരുമായിട്ടുള്ള ഇൻസെസ്റ്റ് പോലുള്ള ബന്ധങ്ങൾ തെറ്റൊന്നുമില്ല. അപ്പൊ ഇത്തരം പദപ്രയോഗങ്ങൾ, ഇത്തരം ആശയങ്ങൾ സംസ്ഥാന സമ്മേളനത്തിലെ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ, രവീന്ദ്രനെ ഉൾപ്പെടെയുള്ള വേദിയിൽ നിന്നുകൊണ്ട് തന്നെ പറയുന്ന സമയത്ത് അത് ഇവർക്കൊരു പുരോഗമനപരമായിട്ട് തോന്നുകയും മുസ്ലിം പണ്ഡിതന്മാർ പറയുന്ന സമയത്ത് അതൊരു പ്രാകൃതമായിട്ട് തോന്നുകയും ചെയ്യുന്നുണ്ട്. ഇത് എന്തുകൊണ്ടാണ് അവർക്ക് ഇതിനെ വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ സാധിക്കുക? അതിനെ നേരെ നെഗറ്റീവായിട്ടാണ് ഈ മുസ്ലിം പണ്ഡിതന്മാർ കാണുന്നത്. അത് ശരി തന്നെയാണ്, നെഗറ്റീവായിട്ട് തന്നെയാണ് നമ്മളും കാണുന്നത്. പക്ഷേങ്കിൽ മനുപ്രസാദിനെ പോലെയുള്ള ആളുകൾ പറയുന്ന സമയത്ത് അതൊരു പുരോഗമനവും ഇപ്പുറത്തുള്ളത് പിന്നെ എന്താണ് പ്രാകൃതവുമായിട്ട് തോന്നുന്ന ഒരു ഫീലിംഗ് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? അങ്ങനെയൊന്നും ഒരു യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം അതിൽ യാതൊരു കുഴപ്പവും തോന്നണ്ടേയില്ല. കാരണം ജീവിതം ആസ്വദിക്കുക എന്നുള്ള പോളിസി ആയതുകൊണ്ട് ചില ആസ്വാദനങ്ങളെ കുറിച്ച് പറയുമ്പോൾ അവർക്ക് അതിൽ പ്രത്യേകിച്ച് വിഷമമൊന്നും തോന്നേണ്ടതില്ല. അപ്പോ ഈ പറഞ്ഞ പോലെ ഓരോ സന്ദർഭത്തിന്റെ കുഴപ്പമാണെങ്കിൽ അത് പരിഗണിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ ഇപ്പൊ പീഡോഫീലിയ നിയമവിധേയമാക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കൂട്ടപ്രകടനത്തെ പോലും തള്ളിപ്പറയാൻ ആർക്കും സാധിക്കുന്നില്ല.
അപ്പോ അതായത് ശിശു രതി എന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മുടെ ഈ വലിയ ചിന്തകന്മാരുണ്ടല്ലോ, അപ്പോ ക്രോസ്, ലോറൻസ് ക്രോസ് പറയുന്നത് അനുസരിച്ച് പറയാ മൃഗരതി അടക്കമുള്ള സംഗതികൾക്ക് ഒരു കുഴപ്പമൊന്നും തോന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള സമൂഹം 72 ഇണകൾ എന്ന് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഞെട്ടിത്തരിക്കേണ്ട ആവശ്യം യാതൊന്നും ഇല്ല. അല്ലെങ്കിൽ അവരുടെ ഒരു അടിസ്ഥാന വർണ്ണന കേട്ടാല് ഞെട്ടിത്തരിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പൊ അത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഒരു കപടമായ ഒരു സദാചാര ബോധം എടുത്തണിഞ്ഞുകൊണ്ട് വീണ്ടും ഇസ്ലാമിനെ തന്നെ കുറ്റപ്പെടുത്താനുള്ള ഒരു ശ്രമമായിട്ട് മാത്രമേ നമുക്ക് തോന്നുന്നുള്ളൂ. അപ്പൊ ഞാനത് പറയുന്ന ആൾക്കാരോട് ചോദിക്കാറില്ല, നിങ്ങൾ കൃത്യമായിട്ട് പറയും നിങ്ങൾക്ക് അതിൽ ഏതാണ് വിഷമം ഉണ്ടാക്കിയ സംഗതി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മാന്യത പാലിക്കണം, നമ്മൾ സദസ്സ് ഏതാണെന്ന് നോക്കണം, നമ്മൾ അഡ്രസ് ചെയ്യുന്ന സമൂഹത്തിന്റെ സവിശേഷത ശ്രദ്ധിക്കണം, പറയേണ്ടത് പറയേണ്ടടുത്തേ പറയാവുള്ളൂ, ഇതൊക്കെ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ പാലിക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അതേസമയം അവരുടെ ഈ കാപട്യത്തെ തുറന്നു കാണിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നമസ്കാരം നജീബുക്ക. നമസ്കാരം പ്രകാശ്. ഞാന് നജീബുക്ക എന്താ അവസാന ഭാഗത്തിൽ പറഞ്ഞൊരു കാര്യത്തെ പറ്റിയിട്ടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ് തോന്നി. കാരണം പെയിനെ പറ്റി, അതായത് സഫറിങ് കോസ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യരുത്, അതാണ് മോറൽ ആയിട്ടുള്ള കാര്യം എന്നാണ് പറയണത്. അതിന് അതിന് ഒബ്ജക്റ്റീവ് ആയിട്ട് എന്തെങ്കിലും പ്രൂഫ് ഉണ്ടോ എന്നാണ് നജീബുക്ക് ചോദിച്ചത്. ഒരിക്കലും അത് ഒബ്ജക്റ്റീവ് ആയിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റില്ല അല്ലേ. ഓക്കെ, ഇത് ഇനി ദൈവമുണ്ടെങ്കിൽ തെറ്റായ കാര്യം ചെയ്യരുത് എന്നുള്ളത് ഒബ്ജക്റ്റീവ് ആയി പ്രൂവ് ചെയ്യാൻ പറ്റുമോ എന്നാണ് എന്റെ ചോദ്യം. ഇപ്പോ ദൈവമുണ്ട്, മൊറാലിറ്റി വരുന്നത് ദൈവത്തിന്റെ അടുത്തു നിന്നാണ്, റിലീജിയൻ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്. എങ്കില് തെറ്റായ കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ളത് ഒബ്ജക്റ്റീവ് ആയിട്ട് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് എന്നുള്ളത്. അതായത് ഇപ്പൊ ഒരാൾ വന്ന് വാദിക്കുകയാണ് തെറ്റായ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത്, അയാൾ പറഞ്ഞത് തെറ്റാണെന്ന് താങ്കൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും പ്രൂവ് ചെയ്യാൻ പറ്റുമോ അത് ഒബ്ജക്റ്റീവ് ആണോ എന്ന് അറിയാൻ വേണ്ടിട്ടാ. അതെ അതെ അതെ, വിഘ്നപ്രകാശ്, അവിടെ എന്താ പ്രശ്നം എന്നറിയോ, ഒരു സംഗതി തെറ്റാണോ ശരിയാണോ എന്ന് ആരാണ് പറയേണ്ടത് എന്നാണ് അടിസ്ഥാന ചോദ്യം. അപ്പൊ ആ ചോദ്യത്തിന് നിങ്ങൾ അന്വേഷിക്കുമ്പോ ഇന്ന ഒരു കാര്യം തെറ്റാണ് എന്ന് ആര് പറഞ്ഞു എന്നതിന് നമ്മൾക്ക് ഒന്നുകിൽ ഇന്ന ആള് പറഞ്ഞു, ഇപ്പൊ കാൾ മാർക്സ് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ ആ മനുഷ്യൻ പറഞ്ഞു, അതല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രവാചകൻ പറഞ്ഞു. ഇവിടെ മൂന്ന് ചോയ്സ് വരികയാണ്. ഈ ചോയ്സിൽ മനുഷ്യന്റെ അവിടെ അവിടെ ഒരു സബ്ജക്റ്റീവായിട്ട് മാത്രമേ തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. ഉദാഹരണം പറഞ്ഞാല് എനിക്ക് എന്റെ അന്വേഷണത്തിൽ എന്റെ ബോധ്യത്തിൽ എന്റെ യുക്തിബോധം അനുസരിച്ച് എനിക്ക് ഇതിൽ ഇതിൽ ആരാണ് പറഞ്ഞിരിക്കുന്നത് എന്ന ഒരു തീരുമാനം എടുക്കാനേ കഴിയുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞാൽ മുഹമ്മദ് നബി പ്രവാചകനാണെന്ന് എനിക്ക് മനസ്സിലായി, ഖുർആൻ വേദഗ്രന്ഥമാണെന്ന് എന്റെ യുക്തിബോധത്തിനും അന്വേഷണത്തിനും ഒക്കെ ബോധ്യപ്പെട്ടു, അങ്ങനെ ആക്കി കഴിഞ്ഞാൽ പിന്നെ അതാണ് എന്റെ ഒബ്ജക്റ്റീവ് മാനദണ്ഡം എന്ന് പറയുന്നത്, പിന്നെ അതിൽ പറയുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ശരി. അപ്പൊ ഈ മാനദണ്ഡം ഏത് എന്നത് തിരഞ്ഞെടുക്കാനേ കഴിയുള്ളൂ. അല്ല, ഞാന് എന്ത് ശരി ആരാണ് തീരുമാനിക്കണെന്നല്ല ചോദിച്ചത്. ഇപ്പൊ ശരിയായ ഒരു കാര്യം നിങ്ങൾ ചെയ്യണം എന്നുള്ളത് അതൊരു എന്താ ഒരു പ്രിസ്ക്രിപ്ഷൻ അല്ലേ? അപ്പൊ അത് അതായത് നിങ്ങൾ ചെയ്യണം എന്ന് പറയല്ലേ, മൊറാലിറ്റി ബേസ്ഡ് അങ്ങനെയാണല്ലോ. അപ്പൊ അത് ഒരിക്കലും ഒബ്ജക്റ്റീവ് ആയിട്ട് സത്യമാവോ എന്നാണ് ഞാൻ നേരത്തെ ചോദിച്ചത്. അല്ല, നിങ്ങൾ ചെയ്യേണ്ടതിന്റെ ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാല് നിങ്ങൾ ഒരു ഒരു അസുഖം വരുന്നു. ഓക്കെ, നിങ്ങൾ ഒരു അസുഖം വരുമ്പോ നിങ്ങൾ ഡോക്ടറുടെ അടുത്ത് പോകുന്നു, നിങ്ങളുടെ അടുത്ത് ഒരു വൈദ്യനും പറയുന്നു ഇന്ന മരുന്ന് കഴിക്കണം, അല്ലെങ്കിൽ ഒരു ഒരു വ്യാജ ഡോക്ടർ പറയുന്നു ഇന്ന മരുന്ന് കഴിക്കണം, ഒരു ഡോക്ടർ യഥാർത്ഥ ഡോക്ടറും പറയുന്നു ഇന്ന മരുന്ന് കഴിക്കണം, നമ്മൾ അവിടെ എന്താ ചെയ്യുക? അതായത് പറയുന്ന ആളുടെ ഒബ്ജക്ടിവിറ്റി പരിശോധിക്കാൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആധികാരികത പരിശോധിക്കാനേ നമുക്ക് കഴിയുള്ളൂ. അപ്പൊ നമ്മൾ ഒരു മരുന്ന് കഴിക്കുന്നു, ആ മരുന്ന് കഴിക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? ഇദ്ദേഹം MBBS കഴിഞ്ഞ ഒരു ഡോക്ടറാണ്, അതുകൊണ്ട് ഞാൻ മരുന്ന് കഴിക്കുന്നു എന്ന് നമ്മൾ തീരുമാനിക്കുന്നു. ഇതേപോലെ മൊറാലിറ്റിയിൽ ഡിസിഷൻ എടുക്കാനുള്ള അധികാരം ആർക്കാണ്? അത് ദൈവത്തിനും പ്രവാചകനും വേദഗ്രന്ഥത്തിനും മാത്രമേ ഉള്ളൂ. അപ്പൊ അതേതാണെന്ന് നമ്മൾ പരിശോധിക്കുന്നു. ആ പരിശോധന തികച്ചും സബ്ജക്റ്റീവ് ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഓരോ മനുഷ്യനും അതിനുള്ള ഫ്രീഡം ഉണ്ട്, അവന്റെ യുക്തിബോധവും ചിന്തയ്ക്കനുസരിച്ച് അത് അന്വേഷിക്കും, പഠിക്കും, കണ്ടെത്തും. അത് കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ മൊറാലിറ്റിയുടെ മാനദണ്ഡമായി നമ്മൾ അതിനെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ പറയുന്നതായിരിക്കും ശരി. അതപ്പോഴും ഒബ്ജക്റ്റീവ് ആയില്ലല്ലോ, ആ പ്രശ്നം നിലനിൽക്കണല്ലേ. അതപ്പോഴും സബ്ജക്റ്റീവ് അല്ലേ? എവിടെയാണ് സബ്ജക്ടിവിറ്റി വരുന്നത്? എന്റെ അന്വേഷണത്തിലല്ലേ സബ്ജക്ടിവിറ്റി വരുന്നത്? അല്ല, ഇപ്പോ പ്രവാചകൻ പറഞ്ഞാലും ദൈവം പറഞ്ഞാലും അത് സബ്ജക്റ്റീവ് ആണ്, ഒബ്ജക്റ്റീവ് ആയി പ്രൂവൺ ആവണില്ല. ഇപ്പൊ നമ്മൾ ഒബ്ജക്റ്റീവ്
എങ്ങനെ ഒരു എക്സാമ്പിൾ വെച്ച് പറഞ്ഞ ഒരു മദ്യം കഴിക്കുക എന്നുള്ള എക്സാമ്പിൾ ആക്കി പറയുന്നത് മദ്യപിക്കരുത് എന്ന് ആര് പറഞ്ഞോട്ടെ ദൈവം പറഞ്ഞോട്ടെ പ്രവാചകൻ പറഞ്ഞോട്ടെ എന്താ ആര് വേണമെങ്കിലും പറഞ്ഞോട്ടെ മദ്യപിക്കരുത് എന്നുള്ള ഒരു സെന്റൻസിൽ ഒരു ട്രൂത്ത് ക്ലെയിമും ഇല്ല അതായത് അതില് സത്യമാണോ കള്ളമാണോ എന്ന് നോക്കാൻ പറ്റില്ല കാരണം മദ്യപിക്കരുത് മദ്യപിക്കണം ഇതിലെവിടെയാണ് എന്താണ് സത്യവും കള്ളവും ഇപ്പൊ ഇങ്ങനെ പറയാം ആരോഗ്യത്തിന് ദോഷം വരുത്തണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മദ്യപിക്കൂ ആരോഗ്യം സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മദ്യപിക്കരുത് അപ്പൊ അതൊരു ട്രൂത്ത് ക്ലെയിമാണ് വളരെ ക്ലിയർ ആണ് വിഘ്നപ്രകാശ് ഇപ്പോഴാണ് ആ പോയിന്റ് ക്ലിയർ ആയത് അതായത് നിങ്ങൾ മദ്യം കഴിക്കാൻ പാടുണ്ടോ പാടില്ലേ എന്നതിന് നിങ്ങൾ തേടുന്നത് ഈ പറയുന്ന രീതിയിൽ സയൻസിന്റെ വസ്തുതാപരമായ തെളിവാണ് നിങ്ങൾ ഒരു മാനദണ്ഡമാക്കി എടുത്തത് ഓക്കെ അതായത് ഒരു ഒരു ശാസ്ത്രീയമായിട്ട് അത് കഴിക്കുന്നത് നല്ലതാണോ മോശമാണോ ശരീരത്തിന് എന്നൊരു മാനദണ്ഡമാണ് നിങ്ങൾ എടുത്തിരിക്കുന്നത് ശരിയല്ലേ ഓക്കെ ആ അതേപോലെ നമ്മൾ പറയുന്നത് ദൈവം ഒരു സംഗതി വേണോ വേണ്ടേ എന്ന് പറഞ്ഞതാണ് മാനദണ്ഡം ഇനി വേറെ വേറെ മദ്യത്തിന്റെ പകരം ഒരു വേറൊരു എക്സാമ്പിൾ എടുക്കാം ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ ഒരു ഇൻസെസ്റ്റ് ചെയ്യുന്നു ഒരാള് അയാളുടെ സിസ്റ്ററുമായിട്ട് അല്ലെങ്കിൽ തിരിച്ചു ബന്ധപ്പെടുന്നു അതില് സയൻസ് അനുസരിച്ച് നമ്മൾ അവിടെ എന്തോ ഒബ്ജക്ടിവിറ്റി കാണും കോൺട്രാസെപ്റ്റീവ്സ് ഉപയോഗിക്കുകയാണെങ്കിൽ എക്സാമ്പിൾ പറഞ്ഞാല് നമുക്കൊന്നും കാണാൻ പറ്റില്ല പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല ആണ് പെണ്ണിന്റെ കേസിൽ നമ്മള് ആരോഗ്യമാണ് പരിശോധിച്ചത് ഈ ഈ എന്താ ഇൻസെസ്റ്റിന്റെ കേസിൽ എന്താണ് പരിശോധിച്ചത് ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ എന്നെ പോലുള്ള ആളുകൾ വാദിക്കുന്നത് ഞാൻ യൂട്ടിലിറ്റേറിയസിനെ എന്താ വാദിക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പൊ നമ്മൾ സഫറിങ് മിനിമൈസ് ചെയ്യണം ഇത് സയൻസ് വെച്ചിട്ടാണ് പരിശോധിക്കേണ്ടത് അതായത് നമ്മളൊരു പ്രവൃത്തി സയൻസ് വെച്ച് പരിശോധിക്കുകയാണ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാല് സഫറിങ് കുറയുമോ കൂടുമോ കുറയുകയാണെങ്കിൽ അത് നല്ലത് കൂടുകയാണെങ്കിൽ മോശം ഇപ്പൊ ഇൻസെസ്റ്റ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണോ അനുവദിച്ചാൽ എക്സ്പ്ലെയിൻ ചെയ്യാം എനിക്ക് തോന്നുന്നത് നമ്മുടെ സമയപരിധിയിലെ ഇനി കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യില്ലാന്ന് തോന്നുന്നുണ്ട് അപ്പൊ സംഗതിയുടെ നിങ്ങൾക്ക് മാനദണ്ഡം മനസ്സിലായില്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായില്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് അവിടെ അതവിടെ വെച്ച് നിർത്താൻ പറ്റുന്നതാണ് കാരണം എന്താണെന്ന് വെച്ചാല് ഞാൻ ഈ പോയിന്റ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഓക്കെ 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 ഗ്രൗണ്ടിങ് ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരത്തിൽ പരിശോധിക്കാൻ പറ്റൂ എന്നുള്ളത് അതെ അത് അത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് കൂടുതൽ കൂടുതൽ ചർച്ച വേണ്ടി വരും അതില് നമ്മുടെ ബേസ് ഇതാണ് എന്താന്ന് വെച്ചാൽ ഒരു കാര്യം തെറ്റാവുന്നത് ധാർമ്മികമായാണ് നമ്മൾ നോക്കുന്നത് നമ്മൾ തെറ്റാണെന്ന് പറയും ഇപ്പൊ പന്നിയിറച്ചി തെറ്റാണെന്ന് പറയുന്നത് അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും വൈറസ് ഉള്ളതുകൊണ്ടോ അതല്ലെങ്കിൽ അത് തിന്നാൻ മോശമായിരുന്നു എന്ന് പ്രത്യക്ഷത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടല്ല തിന്നരുത് എന്ന് ദൈവം കൽപ്പിച്ചത് കൊണ്ടാണ് പക്ഷെ നമ്മൾ വിചാരിക്കുന്നത് എല്ലാം അറിയുന്ന ദൈവത്തിന്റെ കൽപ്പനയിൽ എന്തോ ഒരു ഗുണം ഉണ്ടാകും എന്ന വിശ്വാസം തീർച്ചയായിട്ടും ഉണ്ട് ദൈവത്തിന്റെ ഗുണകാംക്ഷയായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് സബ്ജക്റ്റീവ് ആയിട്ട് മാത്രമാണ് അനലൈസിസ് നടത്താൻ പറ്റുള്ളൂ അതാണ് മനുഷ്യന്റെ ഫ്രീഡം എന്ന് പറയുന്നത് ഓക്കെ മനുഷ്യന് സ്വാതന്ത്ര്യം നൽകപ്പെട്ടിരിക്കുന്ന അവിടെയാണ് ഒരു കാര്യം കൂടി കേട്ടോ ഞാൻ ഫ്രീ വില്ലിന്റെ കേസിൽ ഒരു കാര്യം മറ്റേ സുഹൃത്തിനോടും കൂടിയിട്ടാണ് പറയണത് ഫ്രീ വില്ല് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മൊറാലിറ്റി അതുപോലെ തന്നെ നിലനിൽക്കും അതിനൊരു മാറ്റവും വരുന്നില്ല ഞാനൊരു ഡിറ്റർമിനിസ്റ്റിക് വ്യൂ ഉള്ള ആളായതുകൊണ്ട് പറഞ്ഞതാണ് അപ്പൊ അതെ സയൻസ് നമ്മളൊരു അടിസ്ഥാനമായിട്ട് എടുക്കുമ്പോഴും സയൻസിൽ പറയുന്ന പല കാര്യങ്ങൾക്കും പിന്നീട് കാലബന്ധിതമായി മാറ്റങ്ങൾ വരുന്നുണ്ട് അതായത് നമ്മൾ പണ്ട് ന്യൂട്ടൺ പറഞ്ഞൊരു ലോ അല്ല പിന്നീട് ഐൻസ്റ്റീൻ വന്ന് പ്രൂവ് ചെയ്യുന്ന റിലേറ്റിവിസ്റ്റിക് ആയിട്ടുള്ള തിയറീസ് വരുന്നത് അപ്പോ അതും അന്നത്തെ എക്സ്പീരിമെന്റ്സിന്റെ ലിമിറ്റിൽ കിടന്നതിന് ലിമിറ്റ്സ് ഉണ്ട് ലിമിറ്റേഷൻസ് ഉണ്ട് അതിന്റെ സ്കോപ്പും ഡിഫൈൻഡ് ആണ് അപ്പോ അത്തരം അടിസ്ഥാനത്തിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് സയൻസിൽ നിന്നും മുമ്പ് കിട്ടുന്ന ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഇപ്പൊ ഈ മദ്യത്തിന്റെ അനാലിസിസ് പോലും നമ്മൾ മദ്യം അനലൈസ് ചെയ്തിട്ട് ഇപ്പൊ പറയാണ് പിന്നെ ഇന്ന് ഇത് ആരോഗ്യത്തിന് കേടാണ് എന്ന് പറയുന്നത് പക്ഷെ നാളെ ഒരു പക്ഷെ അത് മാറിയേക്കാം അത് ഇല്ല എന്ന് സയന്റിസ്റ്റുകളും പറയില്ല ഓക്കെ പക്ഷെ നമുക്കപ്പോ ഒരു അബ്സല്യൂട്ട് ആയിട്ടുള്ള ഒരു ക്ലെയിം ഒരു ഒബ്ജക്ടിവിറ്റി ഈവൻ അതിലും നമുക്ക് കിട്ടില്ല എന്നുള്ളതാണ് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് സയൻസ് അൾട്ടിമേറ്റ് ട്രൂത്ത് അതിനില്ല കറന്റ് ട്രൂത്ത് മാത്രമേ ഉള്ളൂ അപ്പൊ കറന്റ് ട്രൂ
ട്രൂത്തുമായിട്ട് നമ്മൾ എന്തിനെ കമ്പയർ ചെയ്യുമ്പോഴും അതിന് പരിധി ഉണ്ടാകും. കാരണം നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ വിശ്വസിക്കുന്നത് ദൈവിക വെളിപാടുകൾ അൾട്ടിമേറ്റ് ട്രൂത്ത് ആണെന്നുള്ളതാണ്. അപ്പൊ അൾട്ടിമേറ്റ് ട്രൂത്തും കറന്റ് ട്രൂത്തുമായിട്ട് നമ്മൾ കമ്പയർ ചെയ്താൽ അത് എത്രത്തോളം നമുക്കൊരു കൺക്ലൂഷനിൽ എത്താൻ പറ്റും എന്നുള്ളതിൽ എനിക്കൊരു സംശയമുണ്ട്. വളരെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഇത് മാത്രമാണ് കേട്ടോ. ഓക്കെ, കാരി ഓൺ. ഇപ്പൊ ഇവിടെ മുകളിലെ ഡിറ്റർമിനിസത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ എന്റെ ഒരു സംശയം ഇതാണ്, ഇപ്പം യുക്തിവാദി നേതാക്കന്മാർ ഡിറ്റർമിനിസത്തിനെ അംഗീകരിക്കുന്ന ആളുകളാണ്. അപ്പം പല യുക്തിവാദികളും ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇപ്പം ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ സോമ്യ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ ബലാത്സംഗം ചെയ്യാനുള്ള ഒരു ക്രെഡിറ്റ്, അല്ല ആ ബലാത്സംഗം ചെയ്തതിന്റെ ക്രെഡിറ്റ് ഒരിക്കലും ഈ പറഞ്ഞ ഗോവിന്ദച്ചാമിക്ക് കിട്ടുന്നില്ല. ഈ ഡിറ്റർമിനിസം പ്രകാരം ആ ക്രെഡിറ്റ് കിട്ടുന്നത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നടന്ന രാസപ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിന്റെ ചുറ്റുപാടുള്ള ഭൗതിക കാര്യകാരണങ്ങൾക്കുമാണ് അതിന്റെ ക്രെഡിറ്റ് പോകുന്നത്, കംപ്ലീറ്റ് ക്രെഡിറ്റ്. അതല്ലാതെ ഗോവിന്ദച്ചാമി ചെയ്യണം എന്നുള്ളൊരു ഫ്രീ വിൽ അദ്ദേഹത്തിനില്ല. അദ്ദേഹം തീരുമാനിച്ചതിന്റെ ഫലമായിട്ടല്ല ഇങ്ങനെ ഒരു ബലാത്സംഗം എന്ന് പറയുന്ന ഒരു ഇവന്റ് അവിടെ നടന്നിട്ടുള്ളത്. മറിച്ച് ഭൗതിക കാര്യകാരണങ്ങളുടെ അനന്തര ഫലമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അതിനെ എങ്ങനെയാണ് ഗോവിന്ദച്ചാമി തെറ്റുകാരനാണ് എന്ന് നമുക്ക് വിധിക്കാൻ സാധിക്കും? ഇപ്പം ഒരാളുടെ തലയിൽ തേങ്ങ വീണ് അയാൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ആ തേങ്ങനെ കുറ്റപ്പെടുത്തൂല. കാരണം തേങ്ങ എന്താണ് ബോധപൂർവ്വം അല്ല അയാളെ തലയിൽ വീണിട്ട് അയാൾ മരണപ്പെട്ടിട്ടുള്ളത്, അല്ലെ അയാളെ കൊല്ലണോന്ന് വിചാരിച്ചിട്ടല്ല തേങ്ങ അയാളെ തലയിൽ വീണിട്ടുള്ളത്. ഒരു സ്വാഭാവിക പ്രക്രിയയാണ്, ഭൗതിക കാര്യകാരണങ്ങളുടെ അനന്തരഫലമായിട്ടുണ്ടായ ഒരു സംഭവം. അപ്പൊ ഇതുപോലെ തന്നെയാണ് ബലാത്സംഗവും ഇപ്പൊ ഹിറ്റ്ലർ കൊന്ന ആളുകള് ഇതൊക്കെ ഇതുപോലുള്ള എന്താണ് ഇതുപോലെ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനെങ്ങനെയാണ് നമുക്ക് അയാളെ തെറ്റുകാരനാണെന്ന് പറയാൻ പറ്റേ? പിന്നെ ഈ ഗോവിന്ദച്ചാമിനെ കുറിച്ച് നിങ്ങളിപ്പൊ സംസാരിക്കുന്നത് നിങ്ങളെ കുറെ രാസപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടും ഗോവിന്ദച്ചാമിന്റെ കാര്യത്തിൽ ജഡ്ജി വിധിച്ചിരിക്കുന്നത് അയാളുടെ തലയിൽ കുറെ രാസപ്രവർത്തനം നടന്നിട്ടും അങ്ങനെയൊക്കെയാണ്. വിശാലാർത്ഥത്തിൽ മൊത്തം രാസപ്രവർത്തനമാക്കി മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നത്തിന് സോൾവ് ആകുമെന്നാണ് സൊല്യൂഷൻ കിട്ടുന്നതാണ് അവര് പറയാ. മനസ്സിലായോ? ഇങ്ങനെ മനസ് ഫോളോ ചെയ്യുന്നുണ്ടോ ഞാൻ പറയുന്ന? അതെ അതെ. അതായത് ഇങ്ങനെ നിങ്ങളും ഞാനും ഞാൻ നമ്മളൊക്കെ ചിന്തിക്കുന്നൊക്കെ മൊത്തം ഈ ഡിറ്റർമിനിസത്തിന്റെ ഭാഗമായിട്ട് അവർ പ്രതിഷ്ഠിക്കും. പിന്നെ അവിടെ ശരി തെറ്റ് എന്ന് പറയുന്ന അല്ലെ ഇൻഡിപെൻഡൻസ് ആർക്കും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമില്ല എന്നുള്ളതാണ്. പക്ഷെ ഇത് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെരി എക്സ്പീരിയൻസിന് നമുക്ക് വിരുദ്ധമായിട്ടാണ് പേഴ്സണലി നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. അത് നമ്മൾ ഫ്രീഡം അനുഭവിക്കുന്നുണ്ട്, അതൊരു വസ്തുതയാണ്. അനുഭവിക്കുന്ന നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയെ തീർച്ചയായിട്ടും ഇൻഫ്ലുവൻസ് ഉണ്ട്, ഇൻഫ്ലുവൻസ് ഇല്ലാന്ന് ഞാൻ പറയില്ല. സാഹചര്യങ്ങളുടെ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ പാരമ്പര്യത്തിന്റെ ഒക്കെ ഇൻഫ്ലുവൻസ് ഉണ്ട്. പക്ഷെ അതിലൊക്കെ അപ്പുറം മനുഷ്യനെ ഒരു ഫ്രീഡം അനുഭവിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ശരിതെറ്റുകളെ കുറിച്ചുള്ള അല്ലെങ്കിൽ ശരിയതയുടെയും തെറ്റുകളെയും മാനദണ്ഡങ്ങളെ കുറിച്ചൊക്കെയുള്ള സംഗതികളെ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഇവര് ഡിറ്റർമിനിസത്തിന്റെ ഒരു വലിയൊരു പെർവ്യൂവിലാണ് മൊത്തം കാര്യങ്ങളെ കാണുന്നത്. അതുകൊണ്ട് ആർത്ഥത്തിൽ അവർ വിശദീകരിക്കും, അവർക്ക് വിശദീകരണം ഇല്ലാന്നൊന്നും ഞാൻ പറയില്ല. അവരുടെ ഒരു വിശദീകരണം അതിനുണ്ട്. ഈ സ്വതന്ത്ര ചിന്ത അതുപോലെ യുക്തിവാദം ഇത് രണ്ടും ഒത്തുപോകുന്നാണോ? ഒരു ചിന്തയുടെ ഡയറക്ഷൻ അവർ ചെയ്യുന്നില്ലേ എന്നുള്ളതാണ് സംശയം യുക്തിവാദികളെ. അത് സ്വതന്ത്ര ചിന്ത എന്ന് പറയുമ്പോ അവരുദ്ദേശിക്കുന്നത് ഈ പറഞ്ഞ നേരത്തെ രീതിയിൽ ഡിറ്റർമിനിസത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിന് വലിയ അർത്ഥമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവരിപ്പോ തൽക്കാലം ഉദ്ദേശിക്കുന്നത് മതത്തിന്റെ വിലക്കുകളിൽ നിന്ന് സ്വതന്ത്രമായ ചിന്ത എന്നാണ്. ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ അയാൾ അങ്ങനെയാണ് വിശദീകരിച്ചത്. ഞാൻ അതിന് ഏറ്റവും എന്റെ പോസിറ്റീവ് അർത്ഥത്തിൽ തന്നെ എടുക്കുകയാണ് കേട്ടോ. മറ്റൊരർത്ഥത്തിൽ മുൻവിധികളുടെ ഒരുപാട് തടവറയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് അവർ എന്നാണ് നമുക്ക് അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോ സ്വതന്ത്രം എന്നുള്ളത് എത്രത്തോളം സ്വതന്ത്രമാണ്, സ്വാതന്ത്ര്യം ഏത് തടവറയിലാണ് എന്ന് നമുക്കറിയാം.